ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇങ്ങനൊരു അവസരം ലഭിച്ചതോർത്ത് ദൈവത്തിന് സ്തുതിക്കുന്നു. നമുക്ക് സമയം കുറവായതുകൊണ്ട് ഞാൻ നേരെ ദൈവവചന ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. പഴയ നിയമത്തിലെ ഒരു മനോഹരമായ കഥാപുസ്തകമാണ് രൂത്തിൻ്റെ പുസ്തകം. അത് കഥാപുസ്തകം എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കഥയായിട്ടല്ല, കുറച്ച് ഒരു ചരിത്രപരമായി സംഭവിച്ച ഒരു കാര്യത്തിൻ്റെ വിശദാംശമാണ്. എങ്കിലും ഒരു മനോഹരമായ കഥ പോലെ, പ്രത്യേകിച്ച് ദൈവവചന പ്രകാരമുള്ള ഒരു പുരുഷന്റെ മനോഭാവം, സ്ത്രീയോട് ഉള്ള അവന്റെ മനോഭാവം, അങ്ങനെ പല തലത്തിലുള്ളതായ ആശയങ്ങൾ വിശദമാക്കുന്ന ഒരു മനോഹര ഗ്രന്ഥമായിട്ടാണ് അതിരിക്കുന്നത്. നമുക്ക് ഇന്ന് ആ പുസ്തകത്തിലെ 3-ാമത്തെ അധ്യായം 18 വാക്യങ്ങളുണ്ട്. അതൊന്ന് വായിച്ച് പെട്ടെന്ന് നമുക്ക് അതിനകത്ത് നിന്ന് ചില കാര്യങ്ങൾ, നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ പ്രയോജനകരമായി തീരുന്ന ചില കാര്യങ്ങളെ കുറിച്ച് പറയാം എന്ന് ഞാൻ വിചാരിക്കാം. അപ്പോൾ ആ വേദഭാഗം വായിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. രൂത്തിന്റെ പുസ്തകം 3-ാമത്തെ അധ്യായം. അനന്തരം അവളുടെ അമ്മാവിയമ്മയായ നവോമി അവളോട് പറഞ്ഞത്, മകളെ, നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ? നീ ചേർന്നിരുന്ന ബാല്യക്കാരത്തികളുടെ യജമാനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലേ? അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം പാറ്റുന്നു. ആകയാൽ നീ കുളിച്ച തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നുകുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവന്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളും. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. അതിന് അവൾ, നീ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാമെന്ന് അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ കളത്തിൽ ചെന്ന് അമ്മാവിയമ്മ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു. ഓവസ് തിന്നു കുടിച്ച് ഹൃദയം തെളിഞ്ഞ ശേഷം യവക്കുമ്പാരത്തിന്റെ ഒരു വശത്ത് ചെന്ന് കിടന്നു. അവളും പതുക്കെ ചെന്ന് അവന്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നു. അർദ്ധരാത്രിയും അവൻ ഞെട്ടിത്തിരിഞ്ഞ് തന്റെ കാലത്തിൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ട്, നീ ആരെന്ന് അവൻ ചോദിച്ചു. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പടിയന്റെ മേലെ ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. അതിനവൻ പറഞ്ഞത്, മകളെ, നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൻ. ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യക്കാരെ നീ പിന്തുടരാതിരിക്കിയാൽ ആദ്യത്തേതിൽ അധികം ദയ ഒടുവിൽ കാണിച്ചിരിക്കുന്നു. ആകയാൽ മകളെ ഭയപ്പെടണ്ട, നീ ചോദിക്കുന്നു ഒക്കെയും ഞാൻ ചെയ്തു തരാം. നീ ഉത്തമ സ്ത്രീ എന്ന എന്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ നിന്റെ വീണ്ടെടുപ്പുകാരെന്നത് സത്യം തന്നെ, എങ്കിലും എന്നേക്കാൾ അടുത്ത ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്. ഈ രാത്രി താമസിക്കുക, നാളെ അവൻ നിനക്ക് വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിച്ചാൽ കൊള്ളാം. അവൻ നിവർത്തിക്കട്ടെ. വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിപ്പാൻ അവന് മനസ്സില്ലെങ്കിലോ, യഹോവയാണ് ഞാൻ നിനക്ക് വീണ്ടെടുപ്പുകാരന്റെ മുറ നിവർത്തിച്ചു തരും. രാവിലെ വരെ കിടന്നുകൊള്ളുക. അങ്ങനെ അവൾ രാവിലെ വരെ അവന്റെ കാൽക്കൽ കിടന്നു. ഒരു സ്ത്രീ കളത്തിൽ വന്നത് ആരും അറിയരുതെന്ന് അവൻ പറഞ്ഞിരുന്നത് കൊണ്ട് ആളെ അറിയാകും മുമ്പ് അവൾ എഴുന്നേറ്റു. നീ ധരിച്ചിരിക്കുന്ന പുതപ്പ് കൊണ്ടുവന്ന് പിടിക്കുക എന്ന് അവൻ പറഞ്ഞു. അവൾ അത് പിടിച്ചപ്പോൾ അവൻ 6 ഇടങ്ങളിൽ യവം അതിൽ അളന്നു കൊടുത്തു. അവൾ പട്ടണത്തിലേക്ക് പോയി. അവൾ അമ്മാവിയമ്മയുടെ അടുക്കൽ വന്നപ്പോൾ, നിന്റെ കാര്യം എന്തായി മകളെ എന്ന് അവൾ ചോദിച്ചു. അയാൾ തനിക്ക് ചെയ്തതൊക്കെയും അവൾ അറിയിച്ചു. അമ്മാവിയമ്മയുടെ അടുക്കൽ വെറും കൈയായി പോകരുതെന്ന് അവൻ എന്നോട് പറഞ്ഞ ഈ 6 ഇടങ്ങളിൽ യവവും എനിക്ക് തന്നു എന്ന് അവൾ പറഞ്ഞു. അതിനവൾ, എന്റെ മകളെ, ഈ കാര്യം എന്താകുമെന്ന് അറിയുവോളും നീ അനങ്ങാതിരിക്കുക. ഇന്ന് ഈ കാര്യം തീർക്കും വരെ അയാൾ സ്വസ്ഥമായിരിക്കുകയില്ല എന്ന് പറഞ്ഞു. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ വചനം നമ്മുടെ ഹൃദയങ്ങളെ സ്വാധീനിക്കുകയും നമ്മുടെ ജീവിതത്തിന്റെ ആലോചനകളെ പരിശോധിക്കുവാൻ നമ്മളെ സഹായിക്കുകയും ചെയ്യട്ടെ. ദൈവവചനത്തിന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ വ്യാപനം ഉണ്ടാകട്ടെ. സംസാരിക്കുന്ന അടിയനും കേൾക്കുന്നവരായ നിങ്ങൾ ഓരോരുത്തർക്കും ദൈവകൃപ ലഭിക്കുമാറാകട്ടെ. അപ്പോ നമ്മൾ ചിന്തിച്ചത്, നമ്മൾ വായിച്ചു കേട്ടതായി വേദഭാഗത്തെ നമുക്ക് പരിശോധിക്കുമ്പോൾ, സാധാരണഗതിയിൽ ഈ അധ്യായം ഒന്നും ആളുകൾ അങ്ങനെ വളരെ ഗൗരവത്തിലൊന്നും പഠിക്കുന്ന ഒരു രീതിയെ കണ്ടിട്ടില്ല. എങ്കിലും പുസ്തകത്തെക്കുറിച്ച് പൊതുവായി, രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് പൊതുവായി പറയുന്ന ഭാഗത്ത് ചില കാര്യങ്ങളൊക്കെ അങ്ങ് പറഞ്ഞു പോകുന്നതാണ്. എങ്കിലും ഈ അധ്യായം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു അധ്യായമാണ്. ഇതിനകത്ത് നമുക്ക് ഈ അധ്യായത്തിൽ നവോമിയുടെ പദ്ധതികൾ, അല്ലെങ്കിൽ രൂത്തിന് വേണ്ടി അവൾ ഒരുക്കുന്ന ചില പ്ലാനുകൾ, പദ്ധതികൾ എന്ന ഒരു ഭാഗം നമുക്ക് കാണാം. 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ, 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ രൂത്ത് നവോമി പറഞ്ഞതനുസരിച്ച് കാര്യങ്ങൾ അനുസരിക്കുന്നതായ ഒരു വേദഭാഗങ്ങളാണ്. 8 മുതൽ 15 വരെയുള്ള ഭാഗങ്ങള് ബോവാസ് എന്ന വ്യക്തിയുമായി രൂത്ത് കണ്ടുമുട്ടുന്നതും അതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങളുമാണ് അതിനകത്ത് ചേർത്തിരിക്കുന്നത്. അവസാനം 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങളിൽ രൂത്ത് തന്നോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ചെയ്ത ശേഷം തൻ്റെ അമ്മാവിയമ്മയുടെ അടുക്കിലേക്ക് മടങ്ങി വരുന്നതായ കാര്യം.
ഞാൻ പറഞ്ഞതുപോലെ ഈ പുസ്തകം വിശ്വാസികളായ ആളുകൾക്ക് വളരെ നിർണായകമായ ഒരു പുസ്തകമാണ്. പ്രത്യേകിച്ച് ഈ രൂത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നതായ ഈ വേദഭാഗം, നമ്മൾ ഇന്ന് വായിച്ച വേദഭാഗത്തു നിന്ന് നമുക്ക് ചില കാര്യങ്ങൾ ചിന്തിക്കുവാനായിട്ടുണ്ട്. ആദ്യം രൂത്തിന്റെ അമ്മായിയമ്മയായ നവോമി തന്റെ മരുമകളോട് പറഞ്ഞു കൊടുക്കുന്നതായ കാര്യങ്ങളെ നമുക്കൊന്ന് ചിന്തിക്കാം. വാസ്തവത്തിൽ അവൾക്ക് വേണ്ടി ഒരു ഭർത്താവ് ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തിലാണ് നവോമി അവൾക്ക് ചില ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ഇപ്രകാരം ചെയ്യാൻ വേണ്ടി. അപ്പൊ ആ ഉപദേശങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിനെപ്പറ്റി പഠിച്ചിട്ടുള്ളവരായ ആളുകൾ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ഇസ്രായേലിന്റെ ചരിത്ര പശ്ചാത്തലം മനസ്സിലാക്കുമ്പോൾ ചെയ്യേണ്ടതായ കാര്യങ്ങള് ഇസ്രായേലിന്റെ ചരിത്രത്തിൽ നിന്നല്ലാതെ പുറത്തുനിന്ന് ഒരു അന്യാധികാരിയായി വന്ന ലൂത്തിനോട് താൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ്, വളരെ പോസിറ്റീവായിട്ടാണ് ചിലര് അതിനെ കാണുന്നത്. എന്നാൽ ചിലരെ അതിനെക്കുറിച്ച് കാണുന്നത് വളരെ പ്രായോഗികമായ വിധത്തിൽ ഒരു കാര്യം സാധിക്കാൻ വേണ്ടി ഒരു തന്ത്രപരമായ ഇടപെടലിലൂടെ ഇടപെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് നവോമിയെ അവിടെ ചിലര് കാണുന്നത്. അപ്പോൾ നമ്മളുടെ വ്യക്തി ജീവിതത്തിലും കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന രീതികളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മൾ പൊതുവെ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ സാധിക്കാനായിട്ടുള്ള സൂത്രപ്പണികൾ ചെയ്യുന്നതിൽ വളരെ താല്പര്യമുള്ളവരായിട്ടാണ് മനുഷ്യരിരിക്കുന്നത്. എത്രയും വേഗം കാര്യങ്ങൾ സാധിക്കണം, എത്രയും എളുപ്പത്തിൽ സാധിക്കണം എന്നുള്ള ആലോചനയാണ്. അപ്പൊ അതിനുവേണ്ടിയാണ് പലപ്പോഴും കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ബുദ്ധിയിൽ നമ്മൾ ചെയ്യുന്നത്. ദൈവത്തിന്റെ ആലോചനകളെക്കാൾ കൂടുതലായിട്ട് മനുഷ്യന്റെ ആലോചനകൾ പലപ്പോഴും നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ഷോർട്ട് കട്ടുകളാണ്, എളുപ്പ വഴികൾ കണ്ടെത്തി പെട്ടെന്ന് കാര്യം സാധിക്കുവാനുള്ള ശ്രമങ്ങളാണ്. അപ്പൊ ആ രീതിയിലാണ് ഞാൻ ഇതിനെ കാണുകയും നവോമിയുടെ താല്പര്യങ്ങളെല്ലാം അങ്ങനെ ഒരു സൂത്രത്തിൽ കാര്യങ്ങൾ സാധിക്കുവാനായിട്ടുള്ള ഒരു വഴിയായിട്ടാണ് ഞാൻ അതിനെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആലോചനയാണ് പൊതുവെ സ്വീകാര്യമായിരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു ചിന്ത. അതുകൊണ്ട് അതിനെ അങ്ങനെ പരിശോധിക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാം, ഈ പുസ്തകം വായിച്ചിട്ടുള്ളവർക്കറിയാം, നവോമി എന്ന സ്ത്രീ തന്റെ ഭർത്താവിനോടൊപ്പം ഒരു അന്യദേശത്ത് ഇസ്രായേലിന്റെ ഒരു ക്ഷാമകാലത്ത് പോവുകയും അവരവിടെ പോയി അവർക്ക് വലിയ ദുരിതമുണ്ടായി. തന്റെ ഭർത്താവും മക്കളും ആൺമക്കളും എല്ലാം മരിച്ച് മരുമക്കളായിരുന്ന രണ്ട് സ്ത്രീകളോടൊപ്പം തിരിച്ചു പോരാനായിട്ട് ശ്രമിക്കുമ്പോൾ അതില് ഒരുവൾ അമ്മാവിയമ്മയുടെ വാക്ക് കേട്ട് തന്റെ സ്വന്തം ദേശത്തേക്ക് തന്നെ, തന്റെ അന്യജാതിക്കാരായ അവരുടെ സ്വന്തം ദേശത്തേക്ക്, മോവാബി ദേശത്ത് തന്നെ തുടരുകയും, എന്നാൽ രൂത്ത് എന്ന മോവാബിയ സ്ത്രീ അമ്മാവിയമ്മയോടുള്ള സ്നേഹത്തില് അവളോടൊപ്പം തിരിച്ച് ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങി വരികയും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിക്കുകയും ചെയ്തതായിട്ടുള്ള കഥയാണ് നമ്മൾ ഒന്നും രണ്ടും അധ്യായങ്ങളിലൊക്കെ വായിച്ച് മനസ്സിലാക്കുന്നത്. അപ്പൊ തന്റെ അമ്മാവിയമ്മയുടെ നിർദ്ദേശങ്ങളനുസരിച്ച് ആ സ്ത്രീയുടെ സഹായത്തിനായിട്ട് അവരെ ശുശ്രൂഷിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു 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 നല്ല ഒരു മരുമകളായിട്ടാണ് നമ്മൾ രൂത്തിനെ പരിചയപ്പെടും. ആ രൂത്ത് അങ്ങനെ ഒറ്റയ്ക്ക്, ചെറുപ്പക്കാരിയായ രൂത്ത് തന്റെ ഭർത്താവ് നഷ്ടപ്പെട്ടു, തനിക്ക് മറ്റാരുമില്ല, ഇനി മുമ്പോട്ടുള്ള കാലത്ത് തന്നെ ഒറ്റയ്ക്ക് ജീവിക്കണം എന്നുള്ളൊരു പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ എങ്ങനെ അവളുടെ ജീവിതം മുമ്പോട്ട് പോകും എന്നുള്ളൊരു ആലോചനയിൽ നിന്നാണ് നവോമി ചില കാര്യങ്ങൾ ആലോചിച്ച് കൊണ്ടുവരും. അപ്പൊ അതിന് തക്കവണ്ണം ഇസ്രായേലിന്റെ നിയമവ്യവസ്ഥയില് മക്കളില്ലാതെ മരിച്ചു പോകുന്ന ആളുകളുടെ ഭാര്യമാർക്ക് വേണ്ടി ദേവര ധർമ്മം നിർവഹിക്കുന്ന, അല്ലെങ്കിൽ ലെവറേറ്റ് എന്ന് പറയുന്നതായ ഒരു ഒരു ശുശ്രൂഷ ചെയ്തുകൊണ്ട് അവരുടെ സഹോദരങ്ങളായ ആളുകൾ ആ സ്ത്രീകളെ വീണ്ടെടുക്കുന്നതിന്, അങ്ങനെ അവർക്കുണ്ടാകുന്ന ആദ്യത്തെ പുരുഷ സന്താനം മരിച്ചുപോയ ആളുടെ പേരിൽ അറിയപ്പെടുകയും ചെയ്യുന്ന ഒരു രീതി ഇസ്രായേലിന്റെ, പ്രത്യേകിച്ച് അതാത് അന്നത്തെ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ അതിനെയാണ് വീണ്ടെടുപ്പുകാരൻ മുഖാന്തരമുള്ളതായ ഒരു എന്താണ് ഒരു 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 വിവാഹം എന്ന നിലയില് നമ്മൾ കാണുന്നു. കർത്താവായ യേശു ക്രിസ്തുവിനെ പരിശോധിക്കാനായിട്ട് യഹൂദന്മാരായ പരീശന്മാരായ ആളുകൾ വന്നപ്പോഴും അവർ ചോദിച്ച ഒരു കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സദൂക്കികള്, പരീശന്മാരല്ല, സദൂക്കികള് വന്ന് കർത്താവിനോട് ചോദിച്ച ഒരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. ഒരു ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു, ആദ്യത്തെ ഒരു ഭവനത്തിലെ ആദ്യത്തെ പുരുഷൻ വിവാഹം കഴിച്ചു, അവൻ മരിച്ചു മക്കളില്ലാതെ, അടുത്തയാള് അവന്റെ സഹോദരനായ അടുത്തയാള് മരിച്ചു, വിവാഹം കഴിച്ചു,
ആ സ്ത്രീയെ തന്നെ, അവനും മരിച്ചു മക്കളില്ലാതെ. അങ്ങനെ അവര് എല്ലാ സഹോദരന്മാരും ഈ സ്ത്രീയെ തന്നെ വിവാഹം കഴിച്ചു മക്കളില്ലാതെ മരിച്ചു. അവസാനം സ്വർഗത്തിൽ ആരുടെ ഭാര്യയാകും എന്നൊരു ചോദ്യം ചോദിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ, ഓർക്കുന്നുണ്ടോ? അപ്പൊ അത് ഈ ദേവരധർമ്മം നിർവഹിക്കുന്ന, അതായത് മക്കളില്ലാതെ മരിച്ചു പോകുന്ന സഹോദരന്റെ ഭാര്യയെ അനുജന്മാര്, വിവാഹം കഴിക്കാത്ത അനുജന്മാര് വിവാഹം കഴിച്ച് അവന് വേണ്ടി സന്താനം അല്ലെങ്കിൽ വംശാവലി ഒരുക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റം ഇസ്രായേലിന്റെ ചരിത്രത്തിൽ പ്രത്യേകിച്ച് ആ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പരിപാടി ഇല്ലാത്തതുകൊണ്ട് പലർക്കും അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ എന്തായിരുന്നാലും നവോമി ഈ തൻ്റെ മകന്റെ ഭാര്യയായി മക്കളില്ലാതെ ഇരിക്കുന്ന ഈ യൂത്തിന് വേണ്ടി അങ്ങനെ ഒരു വീണ്ടെടുപ്പുകാരനെ കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു ആലോചന ഈ നമ്മൾ ആദ്യത്തെ നാല് വാക്യങ്ങളിൽ, ഈ മൂന്നാമത്തെ അധ്യായത്തിൽ നാല് വാക്യങ്ങളിൽ കാണുന്ന ഒരു ഒരു സംവിധാനം നവോമി തന്റെ മരുമകളോട് പറയുന്നത്. അത് ഇങ്ങനെ നമുക്കൊന്നുകൂടെ അതിനെക്കുറിച്ച് ഒന്ന് വായിക്കാം. അനന്തരം അവളുടെ അമ്മാവി അമ്മയായ നവോമി അവളോട് പറഞ്ഞത്, മകളെ നിനക്ക് നന്നായിരിക്കേണ്ടതിന് ഞാൻ നിനക്ക് വേണ്ടി ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കേണ്ടയോ? നീ ചേർന്നിരുന്ന ബാല്യക്കാർത്തികളുടെ യജമാനായ ബോവാസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? അപ്പോ ബോവാസിനെ നോക്കുമ്പോൾ ബോവാസ് നവോമിയുടെ ഭർത്താവിന്റെ വംശത്തിൽപ്പെട്ട ഒരാളായതുകൊണ്ട് ആ വ്യക്തി മുഖാന്തരം ഒരു വീണ്ടെടുപ്പ്, അല്ലെങ്കിൽ ഈ രൂത്തിനു വേണ്ടി ഒരു വീണ്ടെടുപ്പുകാരനായി വന്ന് അവളെ വിവാഹം കഴിക്കുവാനായിട്ട് സാധിക്കുമെന്ന് നവോമി മനസ്സിലാക്കുകയും അതിനുവേണ്ടി അവനെ പ്രേരിപ്പിക്കാനായിട്ട് അവനോട് ആ കാര്യങ്ങൾ അവതരിപ്പിക്കുവാനായിട്ട് രൂത്തിന് ചില ഉപദേശങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോ ഈ വിഷയത്തിൽ നമ്മൾ കാണുന്നത് രൂത്തിന് ഒരു വിശ്രാമ സ്ഥലം അന്വേഷിക്കണ്ടയോ എന്നാണ്. വിശ്രാമ സ്ഥലം അല്ലെങ്കിൽ ഒരു സുരക്ഷിത സ്ഥലം എന്ന നിലയിലാണ്. അപ്പോ വാസ്തവത്തിലെ രൂത്ത് ഈ ദേശത്തേക്ക്, ഇസ്രായേൽ ദേശത്തേക്ക് വന്നപ്പോൾ അവളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അവൾ ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്നു എന്നാണ് അവളെ കുറിച്ചുള്ള ഒരു നല്ല പ്രസ്താവന നമ്മൾ ഇതിനു മുമ്പ് വായിക്കുന്നത്. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയിച്ചു വന്ന ഒരു സ്ത്രീ ആയിട്ടാണ് രൂത്തിനെ ഇതിനു മുമ്പുള്ള അധ്യായത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നത്. ആ അവൾക്ക് വേണ്ടി, അവളുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി അമ്മാവിയമ്മയായ നവോമി ഒരു കാര്യം ആലോചിക്കണം. അപ്പൊ അതിനകത്ത് നമ്മൾ കാണാൻ കഴിയുന്ന ഒരു കാര്യം, താനത് ഒരു രഹസ്യത്തിലായിട്ടൊരു കാര്യം ചെയ്യുന്നത് പോലെയാണ് നമുക്ക് കാണുന്നത്. ആരും അറിയാതെ വളരെ രഹസ്യമായിട്ട് അവളോട് പറഞ്ഞ, നീ ഇപ്രകാരം ചെയ്യുക എന്ന് പറഞ്ഞ് അവളെ അതിനായിട്ട് പ്രേരിപ്പിക്കുക. അപ്പൊ അതിന് പറഞ്ഞു കൊടുക്കുന്ന എന്താണ്? നീ ചേർന്നിരുന്ന ബാല്യക്കാരത്തികളുടെ യജമാനായ ബോവസ് നമ്മുടെ ചാർച്ചക്കാരനല്ലയോ? അവൻ ഇന്ന് രാത്രി കളത്തിൽ യവം പാറ്റുന്നു, ആകയാൽ നീ കുളിച്ച് തൈലം പൂശി വസ്ത്രം ധരിച്ച് കളത്തിൽ ചെല്ലുക. അയാൾ തിന്നുകുടിച്ച് കഴിയും വരെ നിന്നെ കാണരുത്. ഉറങ്ങുവാൻ പോകുമ്പോൾ അവൻ കിടക്കുന്ന സ്ഥലം മനസ്സിലാക്കി ചെന്ന് അവന്റെ കാലിന്മേലുള്ള പുതുപ്പ് പൊക്കി അവിടെ കിടന്നുകൊള്ളുക. എന്നാൽ നീ എന്ത് ചെയ്യണമെന്ന് അവൻ നിനക്ക് പറഞ്ഞു തരും. പലപ്പോഴും ആളുകളുടെ ഉപദേശങ്ങളെല്ലാം ഈ വിധത്തില് ദൈവിക ആലോചനകൾക്ക് വിരുദ്ധമായി മാനുഷിക വികാരങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണോ എന്നുള്ളതാണ് നമുക്ക് എന്ന് കാണാനായിട്ട് കഴിയും. പല ആളുകളും മറ്റുള്ളവരെ സ്വാധീനിക്കുവാനും അല്ലെങ്കിൽ തങ്ങളുടെ കാര്യസാധ്യത്തിനും വേണ്ടി ചെയ്യുന്ന പല കാര്യങ്ങളിലും ദൈവത്തിന്റെ ആലോചനകളെക്കാൾ അധികമായി മാനുഷികമായ ആലോചനകളാണ്. ഈ ഇതിങ്ങനെ പറയുവാനായിട്ടൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നവോമിയെ കുറിച്ച് നമ്മൾ ഇതിന് മുമ്പുള്ള അധ്യായത്തിൽ വായിക്കുമ്പോൾ, ഒന്നും രണ്ടും അധ്യായത്തിലൊക്കെ വായിക്കുമ്പോൾ, നവോമി തന്നെ കുറിച്ച് തന്നെ പറയുന്നത് തന്റെ ദൈവത്തിലുള്ള ആശ്രയത്തെക്കാൾ അധികമായി അവൾ എപ്പോഴും ഒരു അസന്തുഷ്ടിയായ ഒരു സ്ത്രീ ആയിട്ടാണ് അവളെ അതിനു മുമ്പുള്ള അധ്യായങ്ങളിൽ കാണുന്നത്. അവര് ദൈവം തന്നെ തന്നോട് കഠിനമായി പ്രവർത്തിച്ചു എന്നാണ് നവോമി തന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്നത്. ദൈവം തന്നെ അനുഗ്രഹിച്ചില്ല, അല്ലെങ്കിൽ ദൈവത്തോട് അവൾക്കൊരു കയ്പുള്ള പോലെയാണ് അവളെ കുറിച്ച് നമുക്ക് കാണാൻ. അതുകൊണ്ട് തന്നെ അവളുടെ പദ്ധതിയും ആ നിലയില് മാനുഷികമായ ഒരു ആലോചന, ദൈവത്തോട് ചേർന്ന് നിന്ന് ദൈവത്തിൽ ആശ്രയിച്ചുള്ള ഒരു പദ്ധതിയായിട്ട് കാണുവാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ, അതിനെക്കുറിച്ച് വളരെ സാധാരണമായി വായിക്കുന്ന ആളുകൾക്ക് അങ്ങനെയാണ് അത് തോന്നുക. അവള് ഇവിടെ ഉദ്ദേശിക്കുന്നതെല്ലാം തന്റെ സ്വന്തം ബുദ്ധിയിൽ നിന്ന് ആശ്രയിച്ച് കൊണ്ടുവരുന്ന ഒരു കാര്യമായിട്ടാണ്. വാസ്തവത്തിൽ ഈ വീണ്ടെടുപ്പുകാരനെ കുറിച്ചുള്ള കാര്യം ഇസ്രായേലിന്റെ നിയമത്തിലുള്ളതാണ്. വിധവകളും പാവപ്പെട്ടവരും ഒക്കെ ആളുകളെ സംരക്ഷിക്കുവാൻ വേണ്ടി ദൈവം കൊടുത്ത വ്യവസ്ഥകളിലുള്ളതായ ചില ഭാഗങ്ങളാണ് അതൊക്കെ. പക്ഷേ അതിനെ രഹസ്യമായ ചില സംവിധാനങ്ങളിലൂടെ അതിനെ അത്
ഉപയോഗപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുന്ന നവോമിയുടെ ചിത്രം നമുക്കൊരിക്കലും ഒരു പ്രോത്സാഹജനകമായ കാര്യമല്ല. മാത്രമല്ല അത് നമുക്ക് ഒരു ആദർശം അല്ലെങ്കിൽ ഒരു നമുക്ക് എന്താണ് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ കഴിയുന്ന ഒരു കാര്യമായിട്ട് ഇരിക്കുന്നില്ല എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. ഈ ഈ വിഷയത്തില് അവള് കാണിക്കുന്നതായ ഒരു കാര്യം, ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒറ്റയ്ക്കായിരിക്കുന്ന ഒരു പുരുഷന്റെ അടുത്തേക്ക് ഒരു സ്ത്രീയെ പറഞ്ഞുവിട്ട് അവന്റെ വികാരങ്ങളെ മുതലെടുക്കുവാനായിട്ടുള്ള ഒരു ശ്രമമാണോ എന്നുള്ള ഒരു സംശയമാണ് നമുക്ക് അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉള്ളവരുണ്ട്. അവർ പറയുന്നത് ഈ ഈ ദേവരധർമ്മം നിർവഹിക്കുവാനായിട്ടുള്ള ആലോചനകളിൽ ഇങ്ങനെ പരസ്യമായിട്ട് അതിനെക്കുറിച്ച് പറയുന്നതിന് പകരം രഹസ്യമായിട്ട് ആ വ്യക്തിയോട് നേരിട്ട് പറയുന്ന ഒരു രീതിയുണ്ട്, അതുകൊണ്ടായിരിക്കാം അങ്ങനെയൊന്ന് ഒക്കെ ആലോചനകൾ പറയുന്നവരുണ്ട്. എങ്കിലും ഈ ഈ ഈ ആലോചനകളെ കുറിച്ച് നമുക്ക് അത്രയും ശുഭാപ്തിപരമായ ഒരു താല്പര്യം നമുക്ക് തോന്നുന്നില്ല. ഒറ്റയ്ക്കൊരു സ്ത്രീയെ ഒറ്റയ്ക്കൊരു പുരുഷന്റെ സമീപത്തേക്ക് പറഞ്ഞുവിടുന്ന ഒരു രീതി ഒരിക്കലും ബൈബിളിന്റെ ആലോചനയ്ക്ക് സ്വീകരിക്കാവുന്ന ഒരു കാര്യമായിട്ട് ഇല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ ലോകത്തില് മനുഷ്യൻ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ച് ചെയ്യുന്ന പല കാര്യങ്ങളിലും ദൈവത്തിന്റെ ആലോചനകളെക്കാളേറെ തങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ എത്രയും വേഗം കാര്യങ്ങൾ സാധിക്കുവാനുള്ള ശ്രമങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് പലപ്പോഴും പാപത്തിന്റെ ലാഞ്ചനകളാണ് ഇരിക്കുന്നത്. നമുക്കിവിടെ കാണാനായിട്ട് കഴിയും, ഉദ്ദേശം നല്ലതാണ് എന്നുള്ളത് കൊണ്ട് മാത്രം മാർഗം ശരിയാകണമെന്നില്ല. മാർഗം ശരിയല്ലാത്തതുകൊണ്ട് തന്നെ അത് വിശ്വാസികൾക്ക് സ്വീകാര്യമായിരിക്കുന്ന ഒരു കാര്യവുമല്ല. ഇവിടെ നമുക്ക് നോക്കുക, ഈ രണ്ട് വ്യക്തികളെ കുറിച്ചും ഈ ഇതിനകത്ത് ഉൾപ്പെട്ടിരിക്കുന്ന രണ്ട് വ്യക്തികൾ രൂത്തും അല്ലെങ്കിൽ അവളുടെ ചാർച്ചക്കാരനാണെന്ന് നവോമി അവകാശപ്പെട്ട ഈ ബോവസും രണ്ടുപേരും അവരുടെ പെരുമാറ്റങ്ങളിൽ അവർ വളരെ ഒരു എന്താണ് ഒരു യോഗ്യരായ പരിശുദ്ധരായ ശുദ്ധരായ നല്ല മനുഷ്യരായിരുന്നു. അപ്പൊ അവരെ ഒരു റിസ്കിലേക്ക് പറഞ്ഞു കൊടുക്കുക, അവർക്ക് യോഗ്യമല്ലാത്തൊരു ആലോചനയാണ് നവോമി അവരുടെ മുമ്പിൽ പറഞ്ഞു കൊടുക്കുന്നത്. കാരണം നവോമിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നമ്മൾ നോക്കുമ്പോൾ നവോമിയെ വിശ്വസിക്കാൻ പറ്റാത്ത ഒരാളാണ്. കാരണം അവൾക്ക് തന്റെ ജീവിതത്തിലെ പല അബദ്ധങ്ങളും തന്റെ പല പരാജയങ്ങളും ദൈവത്തോടുള്ള ഈർഷ്യയായാണ് അവൾ പ്രകടിപ്പിച്ചത്. അല്ലാതെ തന്റെ ജീവിതത്തിലെ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും മുമ്പിൽ ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഇയ്യോബിനെ പോലുള്ള ഒരു സ്വഭാവമല്ല നവോമി കാണിക്കുന്നത്. നവോമി കാണിച്ചത് ദൈവത്തോടുള്ള ഒരു ഈർഷ്യയായിട്ടാണ് അവളുടെ ജീവിതത്തിൽ. നമുക്ക് രണ്ടും ഒന്നും രണ്ടും അധ്യായങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് അതറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ നവോമിയുടെ ഉപദേശത്തെ നമുക്ക് ആ നിലയിൽ നമുക്ക് ഇന്നത്തെ വിശ്വാസികൾക്ക് സ്വീകാര്യമായ ഒരു കാര്യമല്ല. എന്നാൽ സംഭവിക്കുന്ന എന്താണ്, ഇന്ന് പലപ്പോഴും ഇപ്രകാരമുള്ള ഉപദേശങ്ങളാണ് പലപ്പോഴും നാം അറിയാതെയാണെങ്കിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ നമ്മുടെ സഭയിലുള്ളവർക്കോ നമ്മുടെ അയൽക്കാർക്കോ ഒക്കെ നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്. ദൈവത്തോട് ചോദിച്ചും ദൈവത്തോട് പ്രാർത്ഥിച്ചുമുള്ള ഉപദേശങ്ങളല്ല പലപ്പോഴും ആളുകൾ പരസ്പരം പങ്കുവെക്കുന്നതെന്ന് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ആ നിലയിൽ നോക്കിയാൽ ഒരു ഒരു നെഗറ്റീവായ ഒരു ഒരു മാതൃകയാണ് അല്ലെങ്കിൽ നമുക്ക് പിൻപറ്റാൻ യോഗ്യമല്ലാത്തൊരു മാതൃകയായിട്ടാണ് നവോമി ഇരിക്കുന്നത്. നവോമിയുടെ ഉദ്ദേശം നല്ലതായിരുന്നു എന്നുള്ളത് ശരിയാണെങ്കിലും താൻ അതിന് വെച്ചുകൊടുത്ത ഉപദേശങ്ങളൊന്നും എന്താണ് മനുഷ്യന്റെ ദൃഷ്ടിയിൽ ഒരുപക്ഷെ പ്രായോഗികമായിട്ട് നല്ലതായിരിക്കാം, പക്ഷെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ അത് യോഗ്യമായിരുന്നോ എന്ന് ചിന്തിക്കുവാൻ അല്പം ബുദ്ധിമുട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ നമുക്ക് അതിന്റെ അടിസ്ഥാനത്തിൽ മുമ്പോട്ട് പോകാം. സമയങ്ങൾ കുറവായതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അടുത്ത ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ആ നവോമി പറഞ്ഞ കാര്യങ്ങള് അന്യജാതിക്കാരിയായ ഈ രൂത്തിന് അവരുടെ സാംസ്കാരിക പാരമ്പര്യങ്ങളോ അവരുടെ രീതി മര്യാദകളോ ഒന്നും അറിയില്ലാത്ത രൂത്ത് അതിനെ ആ നവോമി പറഞ്ഞ കാര്യങ്ങളെ അതേപടി വിശ്വസിച്ച് അവൾ എന്ത് ചെയ്തു, അവളത് അനുസരിക്കുന്നതായിട്ടാണ് കാണാം. നമുക്ക് അവിടെ നിന്ന് വായിക്കാം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ. അതിന് അവൾ, നീ പറയുന്നതൊക്കെയും ഞാൻ ചെയ്യാം എന്ന് അവളോട് പറഞ്ഞു. അങ്ങനെ അവൾ കളത്തിൽ ചെന്ന് അമ്മായിയമ്മ കൽപ്പിച്ചതുപോലെയൊക്കെയും ചെയ്തു. ബോവസ് തിന്നുകുടിച്ച് ഹൃദയം തെളിഞ്ഞ ശേഷം യവക്കുമ്പാരത്തിന്റെ ഒരു വശത്ത് ചെന്ന് കിടന്നു. അവളും പതുക്കെ ചെന്ന് അവന്റെ കാലിന്മേലുള്ള പുതപ്പ് പൊക്കി അവിടെ കിടന്നു. ആ സ്ത്രീയോട് പറഞ്ഞതനുസരിച്ച് നവോമി അവളെ അതുപോലെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാണ് കാര്യങ്ങൾ സാധിക്കേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അന്യജാതിക്കാരിയായ മോവാബ്യ സ്ത്രീ രൂത്തിന് അത് ആ നിലയിൽ അവള് എടുക്കുകയും, കാരണം അവളെ സംബന്ധിച്ച് ഒറ്റ കാര്യത്തേ ഉള്ളൂ, അവൾ വലിയ പഠിപ്പും പരിജ്ഞാനത്തോടെ വന്ന ഒരാളല്ല. അവൾക്ക് ലഭിച്ച വിവരത്തിൽ അവൾ വിശ്വസ്തയായി നിന്ന ഒരു സ്ത്രീയാണ്. അവൾക്ക് അല്പമായിട്ടേ കാര്യങ്ങൾ മനസ്സിലായി, പക്ഷെ അത് അവൾ വളരെ സമ്പൂർണമായി തന്റെ ദൈവത്തിൽ ആശ്രമിച്ചു. അങ്ങനെയാണ് അവളെ കുറിച്ച് പറയുന്നത്. നമ്മൾ അതിനെക്കുറിച്ച് പറഞ്ഞത് 1 അധ്യായത്തില്
പറഞ്ഞ ജോയി അതിനെക്കുറിച്ച് അവളുടെ ആ വിശ്വാസത്തിന്റെ സാക്ഷ്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഇങ്ങനെയാണ് വായിച്ച് നമ്മൾ വായിക്കുന്നത്. 1:16-17, അതിന് രൂത്ത് നിന്നെ വിട്ടു പിരിയുവാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുതേ, നീ പോകുന്നിടത്ത് ഞാനും പോരും, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും, നിന്റെ ജനം എന്റെ ജനം, നിന്റെ ദൈവം എന്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചടക്കപ്പെടും, മരണത്താൽ അല്ലാതെ ഞാൻ നിന്നെ വിട്ടു പിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യുമാറാകട്ടെ എന്ന് പറഞ്ഞു. കേട്ടാ നമുക്ക് തോന്നുന്ന ഒരു വലിയ പരിജ്ഞാനമുള്ള ഒരു വിശ്വാസി പറഞ്ഞ പോലെ ഉണ്ടോ? പക്ഷെ അവളെ സംബന്ധിച്ച് എന്താണ്, അവൾക്ക് വളരെ പരിമിതമായ അറിവുകളുള്ളൂ. ആ ഒരു അറിവിൽ നിന്ന് അവൾ വിശ്വസിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് തന്റെ അമ്മാവിയമ്മ പറഞ്ഞതിനെ മുകളിലേക്ക് എടുത്ത് അവൾ പോവുകയാണ്. നമുക്ക് നോക്കാം, പലപ്പോഴും ഇന്ന് നമുക്ക് ശരിയേത് തെറ്റേത് എന്നുള്ളതിനെ എത്രമാത്രം കൃത്യമായിട്ടാണ് നമ്മൾ ഗ്രഹിക്കുന്നത് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയില്ല. എങ്കിൽ പോലും ശരി പറഞ്ഞാലും നമ്മൾ അനുസരിക്കാൻ മടിയാണ്. ഒരുപക്ഷെ മോശമായ കാര്യങ്ങൾ പറയുമ്പോഴായിരിക്കും നമുക്ക് കൂടുതൽ അതിന് സൗകര്യപ്രദമായി നമ്മൾ ചെയ്തു പോകുന്നത്. രൂത്തിനെ ഒരു ഈ കാര്യത്തിൽ കുറ്റം പറയുവാനായിട്ട് കഴിയുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. രൂത്ത് ഏതായാലും തന്റെ അമ്മാവിയമ്മ പറഞ്ഞതുപോലെ ചെയ്തു. എന്നാൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യം, നവോമി പറഞ്ഞ രീതിയിലല്ല കാര്യങ്ങൾ അവിടെ ചെന്ന് സംഭവിച്ചത്. ആ രീതിയിലൊന്നും സംഭവിക്കാതെ അവളുടെ ആ പവിത്രതയെ, രൂത്തിന്റെ പവിത്രതയെ ദൈവം അത്ഭുതകരമായി അവൾക്ക് വേണ്ടി കരുതിയിരുന്നു. അവൾക്ക് ഒരു കോട്ടവും തട്ടാതെ ആ കാര്യങ്ങൾ ക്രമപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ ഇപ്പം നമുക്കറിയാം, അബ്രഹാമിന്റെ ഭാര്യ എന്താണ് സാറയ്ക്ക് അബ്രഹാം സ്വയരക്ഷയ്ക്ക് വേണ്ടി പറഞ്ഞ ചില ഉപദേശങ്ങൾ കേട്ട് അന്യ രാജാക്കന്മാരുടെ കൊട്ടാരത്തിൽ പോകേണ്ടി വന്നു. എന്നാൽ അങ്ങനെ പോകേണ്ടി വന്നപ്പോഴും സാറയെ സംരക്ഷിച്ച ദൈവമാണ്, അബ്രഹാമല്ല. അബ്രഹാമിന്റെ തെറ്റായ ഉപദേശങ്ങൾ കേട്ട് അവൾക്ക് അനുസരിക്കേണ്ടി വന്നെങ്കിലും അവളെ സംരക്ഷിച്ചത് സ്വർഗത്തിലെ ദൈവമാണ്. അപ്പൊ നമ്മൾ അറിയാം, പലപ്പോഴും നമ്മൾ ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ നിലനിൽക്കുന്നുവെങ്കിൽ ദൈവം നമ്മളെ നമ്മുടെ അറിവില്ലായ്മയിൽ എന്തെങ്കിലും വീഴ്ചകൾ പറ്റിയാലും ദൈവം നമ്മളെ കരുതുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം. ആ കാര്യം നമ്മൾ എപ്പോഴും ഓർത്തിരിക്കുക. അതുകൊണ്ട് നമുക്കൊന്നും അറിയണ്ട, നമ്മളെപ്പോഴും അറിവില്ലാത്തവരായിട്ട് ഇരിക്കണമെന്നല്ല. മറിച്ച് നമ്മൾ കർത്താവിൽ ആശ്രയിച്ച് കർത്താവിൽ വിശ്വസിച്ച് ജീവിക്കുമ്പോൾ നമ്മളുടെ അറിവില്ലായ്മ കർത്താവ് നമ്മളെ പരിഹരിക്കും എന്നുള്ളൊരു ബോധ്യം കൂടെ ഒരു വിശ്വാസത്തിന്റെ പാർട്ടായിട്ട് നമുക്ക് സൂക്ഷിക്കുവാനായിട്ട് കഴിയും. അത് നമ്മളെ പ്രത്യേകം ഓർക്കുക. അതുകൊണ്ട് രൂത്തിനെ ഒരു വിധത്തിലും ഈ രീതിയിൽ അമ്മാവിയമ്മ പറഞ്ഞ പോലെയൊക്കെ ചെയ്തു എന്നുള്ള രീതിയിൽ ചിന്തിക്കുവാനായിട്ട് ആവശ്യമില്ല. അതിനെക്കുറിച്ചും വിദഗ്ധന്മാരായ ആളുകൾ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും സിമ്പിളായിട്ട് നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ രൂത്ത് എന്ന സ്ത്രീ തന്റെ ദൈവത്തിൽ ആശ്രയിച്ചത് അവൾക്ക് അവളുടെ ജീവിതത്തിൽ ഒരു അനുഗ്രഹമായി തീർന്നു എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അടുത്ത ഭാഗം നമ്മൾ 8 വായിക്കുന്ന 15 വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നത്, ബോവാസ് ഈ അങ്ങനെ തന്റെ സമീപേ വന്ന് കിടക്കുന്ന ഈ സ്ത്രീയെ ആയിട്ട് അവർ തമ്മിൽ കണ്ടുമുട്ടുന്ന അല്ലെങ്കിൽ അവർ തമ്മിലുള്ളതായ ഒരു എൻകൗണ്ടറിനെ കുറിച്ചാണ് നമ്മൾ പിന്നീട് വായിക്കുന്നത്. രാത്രി ഉറക്കത്തിൽ താൻ ആഹാരമൊക്കെ കഴിച്ച് ഒരു വലിയ യവക്കൊയ്ത്തിന്റെ കാലമായിരുന്നു. അവരെ കൊയ്ത്ത് പ്രമാണിച്ച് നല്ല ഒരു നല്ല കൊയ്ത്ത് ലഭിക്കുമ്പോൾ അതൊരു ആഹ്ലാദ സമയമാണ്. കൊയ്ത്തുകാരും എല്ലാം കൂടെ കൂടി അവരാഹ്ലാദിച്ച് തിമിർത്ത് അങ്ങനെ രാത്രി കഴിച്ച് വളരെ ക്ഷീണിതരായി കിടന്നുറങ്ങാനായിട്ട് പോകും. അപ്പൊ കൊയ്ത്ത് കൂട്ടിയിരിക്കുന്ന ആ എന്താ തന്റെ സമ്പത്തിന്റെ അരികിലാണ് ബോവാസ് വന്ന് കിടക്കുന്നത്. അപ്പൊ ബോവാസ് വന്ന് കിടന്നപ്പോൾ ഒരുപക്ഷെ കാവൽ മറ്റുള്ളവരെല്ലാം കുറച്ച് ദൂരെ അവർക്ക് പണിക്കാരെല്ലാം വേലക്കാരെല്ലാം മറ്റു ദൂരെ എവിടെയെങ്കിലും ആയിരുന്നിരിക്കണം കടന്നിരുന്നിട്ടുണ്ട്. ആ സാഹചര്യം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ഊഹിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ കിടന്നപ്പോൾ അതനുസരിച്ച് അമ്മാവിമ്മ പറഞ്ഞ തക്കം പോലെ അവള് ചെന്ന് ആ കിടന്നിരുന്ന ബോവാസിന്റെ പുതപ്പിന്റെ കാൽഭാഗത്ത് ഉള്ളതായ പുതപ്പ് മാറ്റി അവള് അവനോട് ചേർന്ന് അവിടെ കിടക്കുകയാണ് ചെയ്തത്. അപ്പോ ആ സമയത്ത് അർദ്ധരാത്രിയിൽ പെട്ടെന്ന് ബോവാസ് എന്തോ പെട്ടെന്ന് എഴുന്നേറ്റ് നോക്കുമ്പോൾ തന്റെ സമീപം ഒരാൾ കിടക്കുന്നതായിട്ട് കണ്ട് വളരെ എന്താണ് അത്ഭുതപ്പെട്ട് വളരെ ആശ്ചര്യത്തോടു കൂടി ഇതാരാണ് എന്ന് ചോദിക്കുമ്പോൾ ആ രൂത്ത് പറയുന്ന ഉത്തരം വളരെ വളരെ ആലോചിച്ച് അല്ലെങ്കിൽ വളരെ കൃത്യമായ ഒരു ഉത്തരമാണ് രൂത്ത് പറയുന്നത്. രൂത്ത് പറയുന്ന ആ ഉത്തരം നമ്മളൊന്ന് ശ്രദ്ധിക്കുക. രൂത്ത് എന്താണ് പറയുന്നത്? അർദ്ധരാത്രിയിൽ അവൻ ഞെട്ടിത്തിരിഞ്ഞ് തന്റെ കാൽക്കൽ ഒരു സ്ത്രീ കിടക്കുന്നത് കണ്ടു. നീ ആരെന്നവൻ ചോദിച്ചു, ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പടിയിന്റെ മേൽ ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് അവൾ പറഞ്ഞു. രൂത്ത് പറയുന്നത് ഞാൻ നിന്റെ ദാസിയാകുന്നു എന്നുള്ള ആ ദാസി എന്ന പദം ആ എബ്രായ ഭാഷയിൽ അവരതിനെ കുറിച്ച് പറയുന്നത്
വിവാഹത്തിന് യോഗ്യയായ ഒരു അല്ലെങ്കിൽ അതിന് അതിന് യോഗ്യയായ ഒരു പെൺ ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെയാണ് ആ വാക്കിന് വില കൊടുക്കുന്നത്. അല്ലാതെ വെറുതെ പറമ്പിൽ അല്ലെങ്കിൽ തന്റെ വേലസ്ഥലത്ത് പണിയാൻ വന്ന ഒരു ഒരു ദാസി എന്ന നിലയിലുള്ള വാക്കല്ല, മറിച്ച് കുറച്ചുകൂടെ ഉയർന്ന തലത്തിലുള്ളതായ ഒരു നിലവാരം അല്ലെങ്കിൽ ഒരു ഒരുവന്റെ സ്ത്രീ ഭാര്യയായി തീരുവാൻ തക്കവണ്ണം യോഗ്യയായ ഒരു ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു സ്ത്രീ എന്ന നിലയിലാണ് ആ രൂത്ത് തന്നെ തന്നെ അവിടെ അവതരിപ്പിക്കുന്നു. എന്നിട്ട് താൻ പറയുന്നത് എന്താണ്? നിന്റെ പുതപ്പ് എന്റെ മേലെ ഇടണം, ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന പ്രസ്താവനയാണ്. അതായത് തന്റെ തന്റെ ജീവിതത്തിൽ താന് വിവാഹത്തിന് തയ്യാറായി താങ്കളുടെ അടുക്കൽ വന്ന് തന്നെ തന്റെ ആവശ്യത്തെ അദ്ദേഹത്തിന്റെ മുമ്പിൽ അവൾ വെക്കുകയാണ്. ഓൾറെഡി അവൾ കർത്താവിന്റെ മുമ്പിൽ ആ കാര്യം വെച്ചിട്ടുണ്ട്. നമ്മള് രണ്ടാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ ബോവസ് തന്നെ അവളെക്കുറിച്ച് അവളെ യവപ്പൊയ്ത്തിന്റെ കാലത്ത് കാലപെറുക്കുവാനായിട്ട് വന്ന സമയത്ത് അവളോട് പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്. നിന്റെ പ്രവൃത്തിക്ക് യഹോവ പകരം നൽകട്ടെ, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറയിൻ കീഴിൽ ആശ്രയിച്ചു വന്നിരിക്കുന്ന നിനക്ക് അവൻ പൂർണ്ണ പ്രതിഫലം പെരുമാറാകട്ടെ എന്ന് ഉത്തരം പറഞ്ഞു. അപ്പൊ അങ്ങനെ ഒരു പ്രസ്താവന ബോവാസ് പറഞ്ഞതാണ്. അവളുടെ നല്ല പെരുമാറ്റങ്ങളെയും അവള് തന്റെ അമ്മായിയമ്മയെ ശുശ്രൂഷിക്കുവാനായിട്ട് കടന്നു വരികയൊക്കെ ചെയ്ത ആ കാര്യം ഓർത്തുകൊണ്ടാണ് ബോവാസ് അവളെ കുറിച്ച് അങ്ങനെ ഒരു കാര്യം പറഞ്ഞു. അപ്പോ അങ്ങനെ തന്റെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചു വന്ന ഈ ഈ സ്ത്രീക്ക് തീർച്ചയായിട്ടും ദൈവം വെച്ചിരിക്കുന്ന ഒരു ക്രമീകരണമായിട്ടാണ് ഈ കാര്യത്തെ വീണ്ടെടുപ്പ് എന്ന കാര്യത്തെ കുറിച്ച് അവൾക്ക് മനസ്സിലായത്. നവോമി എന്ന തന്റെ അമ്മാവിയമ്മയിൽ നിന്ന് അവൾ ഈ കാര്യം മനസ്സിലാക്കിയപ്പോൾ ഒരു കാര്യം അവൾക്ക് വ്യക്തമായി മനസ്സിലായി. വിധവമാരെയും അനാഥരെയും സംരക്ഷിക്കുന്ന ഒരു ദൈവമാണ് ഇസ്രായേലിന്റെ ദൈവം. വിധവയായ എന്നെ രക്ഷിപ്പാൻ ദൈവത്തിന്റെ പരിപാടിയിൽ, ദൈവത്തിന്റെ നീതിന്യായ വ്യവസ്ഥയിൽ ഒരു വകുപ്പുണ്ട്. ആ വകുപ്പാണ് വീണ്ടെടുപ്പുകാരൻ മുഖാന്തരമുള്ളതായ വിവാഹം എന്ന് അവൾക്ക് വ്യക്തമായി മനസ്സിലായി. അതുകൊണ്ടാണ് അവള് ഈ ബോവാസിനോട് ഈ കാര്യം അവൾ ചോദിക്കുന്നത്. അപ്പോ നീ എന്റെ നീ എനിക്ക് എന്താണ് പറഞ്ഞത്, നിന്റെ പുതപ്പ് അടിയന്റെ മേലെ ഇടണമേ എന്ന് പറഞ്ഞു. ഈ പുതപ്പ് അടിയന്റെ മേലെ ഇടുക എന്ന് പറയുന്ന പ്രസ്താവന ഒരു രീതിയിൽ നമുക്കറിയാം, വിവാഹം ചെയ്യുന്ന ആളുകൾക്ക് പുരുഷന്മാർ അവർ വിവാഹം ചെയ്യുന്ന സ്ത്രീകളെ സംരക്ഷിക്കുകയും അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുകയും ചെയ്യുന്ന അവരുടെ സുരക്ഷിതത്വം അവരുടെ അവർക്ക് ആവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ നിറവേറ്റി കൊടുക്കുക എങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ അതിനോട് ബന്ധപ്പെടുത്തിയുണ്ടോ അതെല്ലാം ചേർന്നാണ് അതിന് കൊടുക്കുന്നത്. അപ്പോ ഒരു പുരുഷന്റെ പുതപ്പിൻ കീഴിൽ ഒരുമിച്ചായിരിക്കുക എന്ന് പറയുന്നത് വിവാഹ ജീവിതത്തിന്റെ ഒരു മനോഹരമായ ഒരു ചിത്രമാണ്. അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് ആ വാക്ക് അവിടെ രൂത്ത് ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ അവിടെ നമ്മൾ കാണുന്നത് അങ്ങനെ ഒരു കാര്യം ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ടാണ് രൂത്ത് പറയും. അല്ലാതെ അവള് അമ്മാവിയമ്മ ഉദ്ദേശിച്ചതുപോലെ അവളുടെ സുഗന്ധദ്രവ്യങ്ങളുടെ ആ സുഗന്ധവും ഒക്കെ അടിച്ച് അങ്ങനെ അതിൽ അത് ആസ്വദിച്ചുകൊണ്ട് ബോവാസ് അവളോടൊരു വൈകാരികമായ ശാരീരികമായ ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ടുള്ളൊരു താല്പര്യമായിട്ടൊന്നും അല്ല രൂത്ത് തന്നെ തന്നെ അവതരിപ്പിക്കും. രൂത്ത് പറയുമ്പോൾ എപ്പോഴാണ്, എന്തിലാണ്, ദൈവം വെച്ചിരിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്ക് അനുസരിച്ച് നീ എന്നെ വിവാഹം കഴിക്കണമെന്നാണ്, അല്ലാതെ എന്റെ സൗന്ദര്യം കണ്ടിട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിലല്ല അവൾ പറയുന്നത്. അതാണ് നമ്മൾ വളരെ കൃത്യമായിട്ട് ഓർക്കേണ്ടത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ പലപ്പോഴും ഓർക്കുന്നത് ചെറുപ്പക്കാരായ ആളുകൾ വിവാഹം കഴിക്കാനായിട്ടൊക്കെ ശ്രമിക്കുമ്പോൾ എവിടെയാണ് ഊന്നൽ വരുന്നത്, ഊന്നൽ വരുന്നത് പലപ്പോഴും അവരുടെ ശാരീരിക സൗന്ദര്യങ്ങൾക്കും മറ്റും പല ലൗകികമായ കാര്യങ്ങൾക്കുമാണ്. ദൈവത്തിന്റെ വ്യവസ്ഥകൾക്കല്ല പ്രാധാന്യം, അതാണ് അതിനകത്ത് കൃത്യമായിട്ട് നമ്മൾ ഓർക്കുന്നത്. ആ പെൺകുട്ടി പോലും തന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്ന, അല്ലെങ്കിൽ ഈ രൂത്ത് എന്ന് പറയുന്ന ആ സ്ത്രീ തനിക്ക് ഇങ്ങനെ ഒരു വിവാഹത്തിന്റെ സാധ്യതയെ കുറിച്ച് കാണുമ്പോഴും ദൈവത്തിന്റെ വ്യവസ്ഥയ്ക്കാണ് പ്രാധാന്യം കൊടുത്തത്, അല്ല തന്റെ ശരീരം ത്തിന് മുമ്പോട്ട് ഊന്നൽ കൊടുത്തുകൊണ്ടല്ല. അതാണ് നമ്മൾ അതിനകത്ത് നിന്ന് ചിന്തിക്കുവാനായിട്ട് ആവശ്യം. അപ്പോ ബോവാസ് എന്ന വ്യക്തി അപ്പോൾ അവൾക്ക് കൊടുക്കുന്ന ഉത്തരം നോക്കുക, അത് നോക്കി അത് അവന്റെ വിശുദ്ധിയാണ് കാണുന്നത്. 10-ാമത്തെ വാക്യം, അതിനവൻ പറഞ്ഞത്, മകളെ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവൾ, ദരിദ്രന്മാരെയോ ധനവാന്മാരോ ആയ ബാല്യന്മാരെ നീ പിന്തുടരാതിരിക്കിയാൽ ആദ്യത്തേതിൽ അധികം ദയ ഒടുവിൽ കാണിച്ചിരിക്കുന്നു. കണ്ടോ, അവള് അദ്ദേഹം പറഞ്ഞു കൊടുക്കുന്ന ഉപദേശം അവളോട് പറയുന്നത് എന്താണ്, സാന്ത്വന വാക്കുകൾ എന്താണ്, നീ ഇപ്പോൾ ഈ ചെയ്തത് മുഖാന്തരം നീ ഒന്നുകൂടി തന്റെ അമ്മാവിയമ്മയോടും അവളുടെ കുടുംബക്കാരോടും നീ ഒന്നുകൂടെ ദയുള്ളവളായി അതാണ് നിന്നെ തന്നെ പ്രദർശിപ്പിക്കും. എന്താണ് എന്നെ പറയുന്ന കാര്യം, തന്റെ അവളുടെ ലക്ഷ്യങ്ങളിൽ നോക്കുക,
അവൾക്ക് സ്വന്തമായ തൻ്റെതായ ജീവിതത്തിനെ ഉയർത്തിപ്പിടിക്കണമെന്നോ തനിക്ക് ജീവിതം ആസ്വദിച്ച് തൻ്റെതായ ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കണമെന്നുള്ള അതിനേക്കാളേറെ അവളുടെ മുൻഗണന എന്തിനാണ്? അവളുടെ അമ്മാവിയമ്മയായിരിക്കുന്ന നവോമി ആയിരിക്കുന്ന ആ കുടുംബത്തിന്റെ പേര് നിലനിർത്തണം, അതിനോടുള്ള ബന്ധത്തിൽ ഒരു സാക്രിഫൈസ് ചെയ്യാൻ അവൾ തയ്യാറാകും. ആ കാലഘട്ടത്തിലെ ജീവിത രീതികൾക്കനുസരിച്ച് ദൈവത്തിന്റെ പ്രമാണങ്ങൾക്കനുസരിച്ച് തൻ്റെ അമ്മാവിയമ്മയുടെ കുടുംബത്തിന് ഒരു വംശം പുലി ഉണ്ടാകുവാനായിട്ട് ആണ്, അതിനാണ് അവൾ മുൻഗണന കൊടുക്കുന്നത്. അല്ലാതെ തൻ്റെ ചെറുപ്പത്തിനും തൻ്റെ സൗന്ദര്യത്തിനും ഇണങ്ങുന്നതായ ഒരു ചെറുപ്പക്കാരനോ ആയ ഒരു വ്യക്തിയുടെ അടുത്തേക്കല്ല. അത് ദരിദ്രനോ ആകട്ടെ ധനവാനോ ആകട്ടെ അങ്ങനെ താൻ പോകാതെ ഒരുപക്ഷെ ഒരു മധ്യവയസ്കൻ മാത്രമായിരിക്കുന്ന ബോവാസിന്റെ അടുക്കിലേക്ക് വന്ന് അങ്ങനെ ഒരു തന്നെത്താൻ സമർപ്പിക്കുവാനായിട്ട് റൂത്തിന് താല്പര്യം ഉണ്ടായത് അതൊരു വലിയ ദയയായിട്ടാണ്. നീ മുമ്പ് കാണിച്ചതിനേക്കാൾ നിന്റെ സ്വന്തം ദേശവും നിന്റെ ആൾക്കാരെയും വിട്ട് ഈ അന്യ ദേശത്തേക്ക് നീ വന്ന് നിന്റെ അമ്മായിയും അമ്മയെ ശുശ്രൂഷിക്കുവാനായിട്ട് നീ കാണിച്ച ആ ദയയിലേറെ ഒരു ദയയാണ് ഇപ്പോൾ നീ വീണ്ടും കാണിക്കുന്നതെന്നാണ് ആര് പറയുന്നത്? ബോവാസ് യൂത്തിനോട് പറയുന്നത് കണ്ടോ, വായിച്ചാൽ നീ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ടവർ, ദരിദ്രന്മാരോ ധനവാന്മാരോ ആയ ബാല്യന്മാരെ നീ പിന്തുടരുതിരിക്കാൻ ആദ്യത്തേതിൽ അധികം ദയ കാണിച്ചിരിക്കുന്നു. അകേല മകളെ ഭയപ്പെടേണ്ട, നീ ചോദിക്കുന്നതൊക്കെ ഞാൻ ചെയ്തു തരും. നീ ഉത്തമ സ്ത്രീ എന്ന് എന്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം. അതൊരു വലിയൊരു ട്രിബ്യൂട്ടാണ്, അവളെ സംബന്ധിച്ചുള്ള ഒരു വലിയ ഒരു കാര്യമാണ്. നമുക്കറിയാം ഈ ഉത്തമ സ്ത്രീ എന്ന വാക്ക് ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, വുമൺ ഓഫ് എക്സലൻസ് എന്നാ, സാമർത്ഥ്യമുള്ള സ്ത്രീ എന്ന് പറയുന്ന ആ വാക്കാണ്. ആ വാക്ക് എവിടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? കൂടുതൽ വിശദമായിട്ട് നമുക്കറിയാം നീ ഈ സദൃശവാക്യങ്ങൾ അവസാനത്തെ സദൃശവാക്യ അധ്യായം 31 അധ്യായത്തിന്റെ 10 വാക്യത്തില് ഈ വാക്യം പറഞ്ഞ് അങ്ങനെയുള്ള സാമർഥ്യമുള്ള സ്ത്രീയെ കുറിച്ചുള്ളൊരു വിശദാംശം നമ്മളവിടെ വായിക്കുന്നുണ്ട്. സദൃശവാക്യങ്ങൾ അതിന്റെ 31 അധ്യായത്തിന്റെ 10 വാക്യത്തില് ഇങ്ങനെയാണ് അത് വായിക്കുന്നത്. ഞാനതൊന്ന് വായിച്ച് വായിക്കാം. സാമർഥ്യമുള്ള ഭാര്യയെ ആർക്ക് കിട്ടും? അവളുടെ വില മുത്തുകളിലും ഏറും. കണ്ടോ, സാമർഥ്യമുള്ള ഒരു ഭാര്യ. എന്താ ഈ സാമർഥ്യമുള്ള ഭാര്യ എന്ന് പറയുന്നത്? ആ സാമർഥ്യമുള്ള ഭാര്യ എന്ന് പറയുന്നത് അവളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നതായ കഴിവുകളും അവളുടെ ജീവിതത്തിൽ അവൾ കൊടുക്കുന്ന മുൻഗണനകളും ഒക്കെയാണ്. അത് ആർക്കറിയാമെന്നാണ് ബോവാസ് രൂത്തിനെ കുറിച്ച് സാക്ഷ്യം പറയുന്നത്? നീ ഉത്തമ സ്ത്രീ എന്ന് എന്റെ ജനമായ പട്ടണക്കാർക്ക് എല്ലാവർക്കും അറിയാം. കണ്ടോ, ഈ അർദ്ധരാത്രിയിൽ ഒരു പുരുഷന്റെ സമീപത്തേക്ക് ഏകയായി വന്നപ്പോഴും അവളുടെ ഉദ്ദേശം നല്ലതാണെന്ന് തിരിച്ചറിയുവാനുള്ള ഒരു മനസ്സ് ആർക്കുണ്ടായി? ബോവസിനുണ്ടായി. ആ ബോവസ് അത് കണ്ടുകൊണ്ടാണ്. കാരണം അതിന്റെ പുറയിൽ എന്താണ്? നല്ലത് ഒരാൾക്ക് ചിന്തിക്കണമെന്നുണ്ടെങ്കിൽ അവന്റെ ഹൃദയത്തിൽ ആ നന്മയുണ്ടാകും. ഇന്നത്തെ കാലത്ത് നമുക്ക് പുറമെ നന്മയുള്ള ഒത്തിരി ആളുകളെ കണ്ടെത്താൻ കഴിയും, പക്ഷെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആ നന്മയില്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പലപ്പോഴും ഇന്ന് നമ്മൾ വളരെയധികം മാധ്യമങ്ങളിലൂടെയും വളരെയധികം രീതികളിലൂടെയും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് വളിച്ചതും കൊഴുത്തതുമായ ചില കാര്യങ്ങളാണ്. ഈ സമൂഹത്തിൽ നടക്കുന്നതായ ഏറ്റവും വൃത്തിഹീനമായ കാര്യങ്ങളാണ് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ആ ഈർഷ്യയുടെയും അശുദ്ധിയുടെയും മ്ലേച്ഛതയുടെയും ആയ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ വിലയിരുത്തുന്നത് പോലും നമുക്ക് എന്താണ്, നമുക്ക് അങ്ങനെ ഒരു മ്ലേച്ഛതയിലാണ് ആദ്യമേ നമ്മുടെ വിലയിരുത്തലുകൾ പോയി. നമുക്ക് സംശയങ്ങളാണ് ആദ്യം ഉണ്ടാകുന്നത്. നമുക്ക് ശരിയായ ദിശയിൽ ചിന്തിക്കുവാനായിട്ടുള്ള ആ ഒരു കഴിവ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് മനുഷ്യൻ. എന്നാൽ ബോവസ് എന്ന് പറയുന്ന ആ പുരുഷനെ നോക്കുക. കാരണം അവനെ കുറിച്ച് പറയുന്നത് അവൻ കാര്യങ്ങൾ വളരെ നന്നായി ചെയ്യുന്ന, നന്നായി ആലോചിക്കുന്ന ഒരാളായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകളാണ് പുരുഷന്മാരെന്ന് പറയുന്നത്. ദൈവവചനത്തിന്റെ ആലോചനകളിൽ ബൈബിളിന്റെ പ്രമാണങ്ങൾ അനുസരിച്ച് പുരുഷത്വമുള്ള ആളുകൾ എന്ന് പറയുന്നത് അങ്ങനെയുള്ള അങ്ങനെയുള്ളവരെയാണ് കുടുംബങ്ങളിൽ നമുക്ക് നമ്മുടെ മക്കളെ ആൺകുട്ടികളെ തയ്യാറാക്കേണ്ടത്. അങ്ങനെയാണ് ആൺകുട്ടികൾ അങ്ങനെ പുരുഷത്വമുള്ള ശരിയായ കാര്യങ്ങൾ വിലയിരുത്തി പഠിക്കുവാനും അറിയുവാനും കഴിവുള്ളവരായി തീരുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ ആകുന്നുണ്ടോ എന്നുള്ള ചോദ്യം വളരെ സങ്കീർണമായ ഒരു ചോദ്യമാണ് നിലനിൽക്കുന്നത്. കാരണം ഇന്ന് മാധ്യമങ്ങളിലൂടെ ഒക്കെ എത്തിച്ചേരുന്ന, അല്ലെങ്കിൽ പാഠ്യ വിഷയങ്ങളിലൂടെ ഒക്കെ എത്തിച്ചേരുന്ന കാര്യങ്ങൾ പുരുഷന്മാരുടെ ആൺകുട്ടികളുടെ പുരുഷത്വം നഷ്ടപ്പെടുത്തിക്കൊണ്ട് അവരെ ഭയമുള്ളവരും അവരെ ആശങ്കകളുള്ളവരും മ്ലേച്ഛതകൾ ചിന്തിക്കുന്നവരും വളരെ സ്വാർത്ഥമായ കാര്യങ്ങൾ ചിന്തിക്കുന്നവരുമാക്കി തീർക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നോക്കുക, ഈ ബോവാസ് എന്ന് പറയുന്ന ആ പുരുഷൻ താൻ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയാണ്? യൂത്ത്
തന്നോട് വന്ന് പറഞ്ഞ കാര്യങ്ങളെ വളരെ പക്വതയോടെയാണ് താൻ സമീപിക്കുന്നത്. അല്ലാതെ എടുത്തു ചാടി ഉടനെ കാര്യങ്ങൾ എന്ത് ചെയ്യുക എന്നുള്ളതല്ല, എടുത്തു ചാടി കാര്യങ്ങൾ പ്രവർത്തിക്കുവാനല്ല അവൻ ചെയ്യുന്നത്. അവൻ പിന്നെ പറയുന്നത് നോക്കുക, മുമ്പോട്ട് തുടർന്ന് പറയുന്നത് എന്താണ്? അവളെക്കുറിച്ച് നല്ല ഒരു ട്രിബ്യൂട്ട് കൊടുത്തു, നല്ല ഒരു അവൾക്കൊരു നല്ലൊരു എന്താണ് ഒരു സർട്ടിഫിക്കറ്റ് കൊടുത്തു. നീ ഉത്തമ സ്ത്രീ എന്നെല്ലാ പഠനക്കാരൊക്കെ അറിയാം, അതുകൊണ്ട് തന്നെ എനിക്കും അറിയാം. അപ്പോ എന്നിട്ട് വീണ്ടും പറയുന്നത് എന്താണ്? ഞാൻ നിന്റെ വീണ്ടെടുപ്പുകാരൻ എന്നത് സത്യം തന്നെ, എങ്കിലും എന്നേക്കാൾ അടുത്ത ഒരു വീണ്ടെടുപ്പുകാരനുണ്ട്. കണ്ടോ, എത്രയും പെട്ടെന്ന് ഈ ചെറുപ്പക്കാരിയായ സ്ത്രീയെ എന്റെ ഭാര്യയാക്കണി തീർക്കണമെന്നല്ല ബോവാസ് ചിന്തിക്കുന്നത്. ആ നല്ലൊരു അവസരം കിട്ടി ഉടനെ കാര്യം സാധിക്കണം എന്നുള്ള നിലയിലല്ല, മറിച്ച് എന്താണ് അവൻ നോക്കുന്നത്? ദൈവവചനത്തിന്റെ ആലോചനകൾ കൃത്യമായി പാലിക്കാനുള്ള താല്പര്യമാണ്. വീണ്ടെടുപ്പുകാരൻ എന്ന നിലയിൽ ദൈവത്തിന്റെ വചനം അവന്, അല്ലെങ്കിൽ പഴയ നിയമത്തിലെ വ്യവസ്ഥ അനുസരിച്ച് അവന് ചെയ്യാം, അവളെ വിവാഹം കഴിക്കാം. എന്നാൽ അതിന് അങ്ങനെ പരിശോധിക്കുമ്പോൾ തന്നെക്കാൾ അടുത്ത ഒരു ചർച്ചക്കാരനുണ്ടെങ്കിൽ അവർക്കാണ് അതിന് മുൻഗണന. അപ്പൊ അത് ദൈവജനത്തിന്റെ ആലോചനകൾ ക്രമമായി പാലിക്കുവാനായിട്ടാണ് താല്പര്യം. ഇന്ന് വിവാഹ ജീവിതത്തിലേക്കൊക്കെ പ്രവേശിക്കാൻ ആഗ്രഹിക്കുന്ന പല ചെറുപ്പക്കാരോടും നമ്മൾ പലതും പറയുമ്പോൾ അവർക്ക് അതൊന്നും താല്പര്യമില്ല. അവരുടെ മനസ്സിൽ ബോധിച്ചത് കാര്യങ്ങൾ നടത്തി കൊടുക്കാനായിട്ട് സഭയിലെ അധികാരികളും ബന്ധപ്പെട്ടവരും മാതാപിതാക്കന്മാരും ഒക്കെ തയ്യാറായിക്കോണമെന്നുള്ളതാണ്. എനിക്ക് നമ്മൾ പറഞ്ഞ പോലെ ഈ ന്യായാധിപന്മാരുടെ പുസ്തകത്തില് സാംസണെ പോലെ ഉള്ള ആളുകളെ കുറിച്ച് പറയുന്ന പോലെയാണ്, എനിക്ക് മനസ്സിൽ ബോധിച്ചു ഇനി അതങ്ങ് നടത്തി തരണം എന്നുള്ള രീതിയിലാണ്, അങ്ങനെയാണ്. എന്നാൽ സാംസന്റെ ഒക്കെ മുമ്പിൽ നിൽക്കുന്ന ഈ ബോവാസ് എന്ന് പറയുന്ന മാന്യനായ പുരുഷനെ കുറിച്ച് നോക്കുമ്പോൾ നമ്മളത് കാണുന്നത് എന്താണ്? താൻ വളരെ പക്വതയുള്ളവരും കാര്യങ്ങളെ ദൈവജനത്തിന്റെ ആലോചനകൾക്കനുസരിച്ച് സമീപിക്കുന്ന ഒരു വ്യക്തിയുമായിട്ടാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തെ പരിശോധിക്കേണ്ടത് ഇങ്ങനെയുള്ള വ്യക്തികളുടെ ജീവിത രീതികളെ കണ്ടിട്ടാണ്. നമ്മളൊരു കാര്യത്തെ സമീപിക്കുന്നത് എങ്ങനെയാണ്? അത് നമുക്ക് വ്യക്തിപരമായിട്ടാകട്ടെ, നമ്മുടെ കുടുംബത്തിലാകട്ടെ, നമ്മുടെ സമൂഹത്തിലാകട്ടെ, നമ്മുടെ സഭയിലാകട്ടെ, എവിടെയാണെങ്കിലും നമ്മൾ എടുത്തു ചാടുന്നവരായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ തന്നെയാണ് നാളെ തന്നെ കാര്യം സാധിക്കാം എന്നല്ല ബോവാസ് അവിടെ പറയുന്നത്. ബോവാസ് പരിശോധിച്ചപ്പോൾ ഇങ്ങനെ ഒരു കാര്യം തന്റെ മുമ്പിൽ വന്നപ്പോൾ താൻ അതിനെ വിലയിരുത്തുകയും താൻ അതിനെക്കുറിച്ച് പറയുകയും ചെയ്തത് എന്നേക്കാളും അടുത്തൊരു വീണ്ടെടുപ്പുകാരനുണ്ട്. ആ അദ്ദേഹത്തെ ആ നിയമത്തിന്റെ വ്യവസ്ഥകൾക്കനുസരിച്ച് അദ്ദേഹത്തോട് ചോദിച്ച് അങ്ങനെ ഒരു ഒഴിവ് തന്നു കഴിഞ്ഞാൽ മാത്രമേ താൻ അതിന് മുമ്പോട്ട് വരികയുള്ളൂ, അങ്ങനെയാണ് അതിന് പറയുന്നത്. അല്ലാതെ അവിടെ വൈകാരികമായ ഒരു രീതിയിലല്ല കാര്യങ്ങളെ സമീപിക്കുന്നത്. പലപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലെങ്കിൽ നമ്മൾ തന്നെ വീണുപോകുന്ന മേഖലകളിൽ നമ്മൾ പരാജയപ്പെടുന്നതിന്റെ ഒരു കാരണം നമ്മൾ കാര്യങ്ങളെ വൈകാരികമായി സമീപിക്കുന്നു എന്നുള്ളതാണ്. ബോവാസിനെ പോലെ കാര്യങ്ങളെ ബുദ്ധിപരമായി വൈകാരികമായ തലത്തിലുള്ള ഒരു കാര്യത്തെ പോലും ഭൗതികമായ തലങ്ങളിൽ നമ്മൾ കൊണ്ടുവന്ന് അതിനെ ദൈവവചനത്തിന്റെ ആലോചനകളിൽ പരിശോധിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട് നമുക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ അതെത്ര മനോഹരമാകുമായിരുന്നു. യൂത്ത് തന്നെ നോക്കി തന്റെ ജീവിതത്തിൽ തന്റെ വ്യക്തിപരമായ കാര്യങ്ങളെക്കാൾ ഏറെ അത് താൻ ചേർന്ന് നിൽക്കുന്ന ആ അമ്മാവിയമ്മയോടുള്ള തന്റെ സമർപ്പണത്തിന് യോഗ്യമായ രീതിയിൽ തന്റെ ജീവിതത്തെ ത്യാഗം ചെയ്യാനുള്ള അവളുടെ മനസ്സാണ് അവൾ കാണിച്ചത്. അവള് തന്റെ ദേശക്കാരെ വിട്ട് അവിടെ അവൾക്ക് ആരുടെയെങ്കിലും കൂടുതൽ വിവാഹം കഴിച്ച് അവിടെ ഒരു വിശ്രാമ സ്ഥലം കണ്ടെത്താമായിരുന്നു. അങ്ങനെയാണ് ആദ്യം അമ്മായിയമ്മ അവളോട് പറഞ്ഞു കൊടുത്തത്, നീ അപ്പോ നീ അവിടെ പോയി നിന്റെ ചർച്ചക്കാരിൽ നിന്ന് ആരെങ്കിലും വിവാഹം കഴിച്ച് നീ എനിക്ക് തന്നെ ഒരു വിശ്രാമ സ്ഥലം കണ്ടെത്ത്. അപ്പൊ അവള് പറഞ്ഞു, വേണ്ട, എനിക്ക് കർത്താവായ ദൈവത്തിന്റെ യഹോവയായ ദൈവത്തിന്റെ ചിറയിൻ കീഴിലെ വിശ്രാമ സ്ഥലം മതി, അതെനിക്ക് സുരക്ഷിതമായ സ്ഥലം എന്ന് കണ്ടാണ് അവൾ തിരിച്ചു വരുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടി കാര്യങ്ങൾ ക്രമീകരിക്കുമ്പോൾ ദൈവം അത് മനോഹരമായി ക്രമപ്പെടുത്തുന്ന ഒരു രംഗമാണ് കാണുന്നത്. മനുഷ്യന്റെ ബുദ്ധിയിൽ അതിന് വളരെ വികലമായ രീതികളൊക്കെ വെച്ചാലും ദൈവത്തിന്റെ പരിപാടിയിൽ അത് മനോഹരമായിട്ടാണ് ദൈവം പ്രവർത്തിച്ചത്. നമുക്കറിയാം ബോവാസിൽ നിന്നാണ് പിന്നീട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വംശാവലിയിൽ ഒരു ഒരു ഒരാള് ജനിക്കുന്നത്. അത് എത്ര മനോഹരമായ ഒരു കാര്യമാണ്! അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ വംശാവലിയിൽ ഇശായി ഒബേദ് എന്ന് പറയുന്നതായ ഒരു വ്യക്തി ഉണ്ടാകുന്നത്. അങ്ങനെ ഈ രണ്ടുപേരുടെയും വിവാഹത്തിൽ നമ്മൾ ആണെന്ന് കാണുവാനായിട്ട് കഴിയും. അങ്ങനെ ദൈവം അന്യജാതിക്കാരിയായ ഒരു സ്ത്രീയെ തന്റെ വാക്തത്വത്തിന്റെ അവകാശത്തിലേക്ക് ചേർക്കുവാൻ, ഒരു രീതിയിൽ പറഞ്ഞാൽ നമ്മളും അങ്ങനെ ചേർക്കപ്പെട്ട ആളുകളാണ്. ആ ഈ മോവാബി സ്ത്രീയായ രൂത്തിന്റെ ജീവിതത്തിലൂടെ ദൈവം ഇടപെട്ട് അവളെയും തന്റെ പരിപാടിയുടെ ഭാഗമാക്കി തീർത്ത ദൈവം ഇന്ന് നമ്മളെയും യഹൂദന്മാർക്ക് മാറ്റിവെച്ചിരുന്ന ദൈവിക പരിപാടിയുടെ ഭാഗമാക്കി നമ്മളെയും തീർത്ത് ദൈവത്തിന്റെ പരിപാടികൾ ഉൾക്കൊള്ളിക്കുന്നത് കാണുമ്പോൾ ദൈവത്തിന്റെ പരിപാടികൾ എത്ര മനോഹരമെന്ന് കാണാനല്ലേ നമുക്ക് ചിന്തിക്കുവാനായിട്ട്. ഇവിടെ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം ഞാൻ ഈ പറഞ്ഞതാണ്, ആ വിശുദ്ധിയിൽ
കാര്യങ്ങളെ സമീപിച്ച ഈ ബോവാസ് എന്ന വ്യക്തി. ഇനി നമുക്ക് നോക്കാം പന്ത്രണ്ടും പതിമൂന്നും വാക്യങ്ങളില് നമ്മൾ കാണുന്നത് ബോവാസ് താൻ ആ നിയമപ്രകാരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് തയ്യാറാകുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അങ്ങനെ താൻ നിയമപ്രകാരം അത് ചെയ്ത് കാര്യങ്ങളെ ക്രമപ്പെടുത്തുവാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോ ഇന്ന് ഇങ്ങനെയുള്ള നമ്മളുടെ കുഞ്ഞുങ്ങളുടെ വിവാഹ ആലോചനകള് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നതായ ഒരു കാലത്ത് നമ്മൾ ഇങ്ങനെയുള്ള ഒരു സമീപനമൊന്നും ചെയ്യുന്നതായിട്ട് പ്രായോഗികമായിട്ട് കാണാറില്ല. അങ്ങനെ ഒരു കാര്യം ചെയ്യാനായിട്ട് നമുക്ക് പറ്റാതെ പോകുന്നതിന്റെ കാരണം എന്താണ്? അത് നവോമിയുടെ ഉപദേശമാണ് പലപ്പോഴും ആളുകൾ സ്വീകരിച്ചു പോകുന്നത്. നവോമിക്ക് ആഗ്രഹം ലക്ഷ്യം നല്ലതാണ്, നമുക്കും ലക്ഷ്യം നല്ലതാണ്. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എന്താണ് നടക്കേണ്ടത്? നമ്മുടേതായ ആലോചനകൾക്കനുസരിച്ച് കാര്യങ്ങൾ പോകും, അതിനപ്പുറത്തേക്കൊരു ചിന്തയും അതിനെക്കുറിച്ച്. എന്നാൽ ദൈവത്തിനെ ആശ്രയിച്ച് ദൈവമേ ദൈവിക പരിപാടിയുടെ ഭാഗമായിട്ട് കാര്യങ്ങൾ നിറവേറണം. ദൈവജനത്തിന്റെ ആലോചനകൾ അനുസരിച്ചാണ് ഞങ്ങളുടെ ജീവിതത്തിൽ ഇതൊക്കെ നിറവേറേണ്ടത് എന്ന് പറയുവാനായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടാകുന്നത് എത്ര മനോഹരമായ ഒരു കാര്യം. വിവാഹത്തെക്കുറിച്ച് ആലോചിക്കുന്ന ചെറുപ്പക്കാരായ ആളുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ ഒരു വേദഭാഗം വളരെ നിർണായകമാണ് എന്നാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കാറുള്ളത്. ലൂത്തിന്റെയും ബോവാസിന്റെയും ഒക്കെ ജീവിതത്തിലെ അവരുടെ മുൻഗണനകളും അവർ കൊടുത്ത വിശുദ്ധിക്കുള്ളതായ മുൻഗണനകൾ വൈകാരികമായ കാര്യങ്ങൾക്ക് വേണ്ടി എടുത്തു ചാടി എന്തെങ്കിലും ചെയ്യുന്നതിന് പകരം അവരുടെ ലക്ഷ്യങ്ങളിൽ കൃത്യമായ ആലോചനകളുള്ളതും ദൈവജനത്തിന്റെ ആലോചനകൾ അനുസരിച്ച് അവർ അത് തീരുമാനങ്ങൾ എടുക്കുന്നതും അതിന് മുൻഗണന കൊടുക്കുന്നതും ആന്തരിക സൗന്ദര്യത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് വളരെ വ്യക്തമായ തീരുമാനങ്ങൾ എടുക്കുന്നതും നമുക്ക് ഇവിടെ നിന്ന് കാണാറുണ്ട്. രൂത്ത് എന്ന സ്ത്രീ ചെറുപ്പക്കാരിയാണ്. എന്നാൽ അവള് തന്റെ വീണ്ടെടുപ്പുകാരനായി കണ്ടെത്തുന്ന വ്യക്തി ബോവാസ് എന്ന വ്യക്തി ഒരു രീതിയിലും പ്രായം കൊണ്ട് അവർ തമ്മിലുള്ളതായ ഒരു മാച്ചില്ല. എന്നാൽ വീണ്ടെടുപ്പുകാരൻ എന്ന നിലയിൽ അങ്ങനെ ഒരാളെയാണ് തനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞതെങ്കിൽ അതിന് പ്രായമല്ല തന്റെ വിഷയം. അതുകൊണ്ടാണ് പറഞ്ഞത് അവള് ആ നിലയിലുള്ളതായ ഒരു കാര്യത്തെക്കാൾ ആരെ തന്റെ മുൻഗണന എന്താണ്? തന്റെ അമ്മാവിയമ്മയുടെ ബന്ധപ്പെട്ടിരിക്കുന്ന ആ കുടുംബത്തിന്റെ വംശാവലി നിലനിർത്തുന്ന കാര്യത്തിൽ ദൈവത്തിന്റെ വചനം നൽകിയിരിക്കുന്ന ഒരു സാവകാശത്തെ ഉപയോഗപ്പെടുത്തുന്നതിലാണ് അവർക്ക് താല്പര്യം. അതാണ് അവിടെ മുൻഗണന അടിവരയിട്ട് പറയുന്നതായ ഒരു കാര്യം. ഇന്ന് ഇങ്ങനത്തെ ഒരു തീരുമാനമൊന്നും എടുക്കാനൊന്നും ആളുകൾക്ക് പലപ്പോഴും അവർ ആളുകൾ തയ്യാറാകുന്ന ഒരു കാലമാണ്. ഇത് വളരെ അതിന് അങ്ങനെ ഒരു ചിത്രമില്ല. അതാണ് അതിനൊരു എന്താണ് ദുഃഖകരമായ ഒരു സാഹചര്യം. അങ്ങനെ ഒരു കാര്യം ചിന്തിക്കുന്നു പോലും ബോവാസ് തന്നെയോ ഇങ്ങനൊരു കാര്യത്തിന് വേണ്ടി ഇവളെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറാകുമ്പോൾ താനും ചെയ്യുന്നത് എന്താണ്? താനൊരു പുരുഷൻ എന്ന നിലയിൽ വികാരങ്ങൾക്കടിപ്പെട്ട് ശാരീരികമായ ഇച്ഛകളെ പൂർത്തീകരിക്കാനുള്ള ഒരു താല്പര്യത്തിലല്ല അവൻ പോകുന്നത്. അവനും എന്താണ് ചെയ്യുന്നത്? ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലുള്ള ആത്മീയ സൗന്ദര്യത്തെയാണ് അവൻ കണ്ടെത്തുന്നത്. അതിനാണ് മുൻഗണന കൊടുക്കുന്നത്. അല്ലാതെ ഇതൊരു നല്ല തക്കമാണ്, തനിക്കൊരു സൗകര്യം സാവകാശം കിട്ടി എന്നുള്ള നിലയിലല്ല അവന്റെ പ്രസ്താവനകൾ നമ്മൾ കാണും. മറിച്ച് പക്വതയാർന്ന ഒരു വ്യക്തിയുടെ പ്രസ്താവനയാണ്, യോഗ്യനായ ഒരു പുരുഷന്റെ പ്രസ്താവനയാണ് നമുക്ക് അവിടെ കണ്ടെത്തുവാണ്ട്. അപ്പൊ അതാണ് നമുക്ക് നമ്മുടെ മക്കളിലും നമുക്ക് കണ്ടെത്തുവാൻ അല്ലെങ്കിൽ നമ്മൾ ഉളവാകുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളും പഠിക്കേണ്ടതായ ഒരു കാര്യം അതാണ്. ദൈവിക വചനത്തിന്റെ ആലോചനകൾക്കനുസരിച്ച് അങ്ങനെ ഒരു മുൻഗണന കണ്ടെത്തുവാനായിട്ട് ശ്രമിക്കും. ഞാൻ അവസാനമായിട്ട് ഈ അധ്യായത്തിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന ചില പ്രത്യേക പോയിന്റുകളെ കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം എന്ന് ഞാൻ വിചാരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കും. ഒന്ന്, ഞാൻ ഇവിടെ നിന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എളുപ്പ വഴികളെ നമ്മൾ സൂക്ഷിക്കുക എന്നുള്ളത്. മാനുഷികമായ എളുപ്പ വഴികൾക്കൊന്നും ശ്രമിക്കാതെ ദൈവത്തിന്റെ വചനപ്രകാരമുള്ള ആലോചനകൾ തന്നെ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ എപ്പോഴും താല്പര്യപ്പെടുക. നമുക്ക് ദൈവജനപരമായ പരിജ്ഞാനം കുറവാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട സഭയിലെ മുതിർന്ന സഹോദരങ്ങളോട്, പുരുഷനോ സ്ത്രീയോ ആകട്ടെ, അവരുമായിട്ട് ഉള്ള ആലോചനകൾ ചേർത്ത് വിശദമായ ആലോചനകൾ എടുത്താണ് നമ്മൾ പല കാര്യങ്ങൾക്കും നമുക്ക് പക്വതയില്ലാത്ത മേഖലകളിൽ നമ്മൾ ഇടപെടുന്നത്. മറിച്ച് അതിനുവേണ്ടി ഷോർട്ട് കട്ടുകളൊന്നും എളുപ്പ വഴികളെ അന്വേഷിക്കുന്നത് പലപ്പോഴും ദൈവജനത്തിൽ നിരക്കുന്നതോ അല്ലെങ്കിൽ ദൈവഹിതം പൂർത്തീകരിക്കുന്നതോ അല്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ ബുദ്ധിപരമായ കാര്യങ്ങളോ അല്ല എന്നുള്ളതാണ് സത്യമായിരിക്കുന്ന കാര്യം. ഇത് ഒരു പൊതുവായ പ്രമാണമാണ്. ഇത് വിവാഹത്തിന് മാത്രമല്ല, ജോലിക്ക്, പഠനത്തിന്, അങ്ങനെ അനേക മേഖലകളിൽ ഇത് പ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് എളുപ്പ വഴികളെ സൂക്ഷിക്കുക. നവോമിക്ക് പറ്റിയ
ആ അബദ്ധം. ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. അങ്ങനെ അല്ലാതെ കാണുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നവോമി ഒരു അബദ്ധത്തിലാണ്, അല്ലെങ്കിൽ തൻ്റെ ബുദ്ധിശൂന്യതയാണ് അവളുടെ ഉപദേശങ്ങളിൽ കാണുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു ബുദ്ധിശൂന്യതയുടെ ആവശ്യമില്ല. ഇസ്രായേലിന്റെ ദൈവമായ യഹോവയുടെ ചിറകിന് കീഴിൽ ആശ്രയം വെച്ച് വന്ന രൂത്തിനെ ദൈവം നവോമിയുടെ സൂത്രപ്പണികൾ കൊണ്ടല്ല അവളെ രക്ഷിക്കുവാനായിട്ടോ അല്ലെ അവളെ സൂക്ഷിക്കുവാനായിട്ടോ ഇരിക്കുന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ നമുക്കും അങ്ങനെ തന്നെയാണ് ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നമ്മൾ താല്പര്യപ്പെടുന്നത്. അടുത്ത പോയിന്റ് ഞാൻ ചിന്തിക്കുന്നത് ഒരു ഒരു എന്താണ് ഒരു അപക്വമായ ഒരു സാഹചര്യത്തിലാണ് ബോവാസും രൂത്തും ഇരിക്കുന്നത്. അവിടെ അവരെ പ്രത്യക്ഷത്തിൽ അവരെ ആരെങ്കിലും കണ്ടാൽ അതൊരു വളരെ മോശമായ കാര്യങ്ങൾ പട്ടണത്തിലും നഗരത്തിലും അല്ലെങ്കിൽ വില്ല ഗ്രാമത്തിലും പരന്നു പോകും. അപക്വമായ സമയത്ത് അസമയത്ത് ഒരു പുരുഷനും സ്ത്രീ ഒരുമിച്ച് ആയിരിക്കുന്നു എന്നുള്ളത് ഒരു ഒരു പ്രത്യേക സാഹചര്യത്തെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് എത്ര ഒരു പക്വതയില്ലാത്തൊരു സമയ രീതിയാണ്. എന്നാൽ ആ ഒരു പശ്ചാത്തലത്തിലും ദൈവത്തിന്റെ ദൈവിക സ്വഭാവമുള്ളവരായി ഈ രൂത്തും ബോവാസും അവരുടെ ജീവിതത്തെ സൂക്ഷിക്കുവാനായിട്ട് അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും ഒരുപക്ഷെ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമ്മൾ അവിടെ നിലനിൽക്കുന്ന എങ്ങനെയാണ്? നമ്മൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന സ്വഭാവത്തിന്റെ വിശുദ്ധി സൂക്ഷിക്കുവാനായിട്ടാണ് നമ്മൾ താല്പര്യപ്പെടേണ്ടത്. അല്ലാതെ ആരും കാണുന്നില്ല, ആരും ഇല്ല എന്നുള്ള ഒരു പശ്ചാത്തലത്തെ ഉപയോഗപ്പെടുത്തുന്നവരായിട്ടല്ല, മറിച്ച് നമ്മുടെ സാഹചര്യങ്ങളെ അപക്വമായ ഒരു പശ്ചാത്തലത്തിൽ അസമയത്തൊക്കെ അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ പാപത്തിലേക്ക് വീണുപോകാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ പോലും അതിൽ നിന്ന് അകന്നു നിൽക്കുവാനുണ്ടായിട്ടുള്ള ഒരു സമർപ്പണം, ഒരു താല്പര്യം നമുക്ക് നേരത്തെ തന്നെ നമ്മൾ ഒരുക്കി കൂട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് രൂത്തും ബോവാസും നമുക്ക് മുമ്പിൽ ഒരു നല്ല മാതൃകയാണ്. അതാണ് നമുക്ക് അവിടെ നിന്ന് കാണാനായിട്ട് കഴിയുന്നത്. മൂന്നാമത്തെ ഒരു കാര്യം ഞാൻ മനസ്സിലാക്കുന്നത് പുരുഷന്മാർ എങ്ങനെയാണ് തങ്ങളുടെ എതിർ ലിംഗത്തുള്ളവരോട് ഒരു പക്വമായ പെരുമാറ്റം കാണിക്കേണ്ടതിന്റെ ഒരു നല്ല മാതൃകയാണ്. ഏതെങ്കിലും ഒരു ഒരു സാഹചര്യത്തെ ദുരുപയോഗപ്പെടുത്തുവാനുള്ള ഒരു ശ്രമമല്ല ബോവാസിന്റെ ഭാഗത്തു. അവിടെ താൻ വളരെ പക്വമായ പുരുഷത്വത്തിന്റെ ബൈബിൾ അനുസരിച്ചുള്ള പുരുഷത്വം, ഞാൻ പറയുന്ന ബൈബിൾ അനുസരിച്ചുള്ള സിനിമയിലൊക്കെ കാണുന്ന പുരുഷത്വം അല്ല ബൈബിളിലെ പുരുഷത്വം എന്ന് പറയുന്നത്. ബൈബിളിലെ പുരുഷത്വം എന്ന് പറയുന്നത് പല പുരുഷന്മാരും തെറ്റായ മാതൃകകളുണ്ട് ബൈബിളിനകത്ത്, അതുകൊണ്ട് എല്ലാ പുരുഷന്മാരെ ഉദ്ദേശിച്ചല്ല പറഞ്ഞു. പക്ഷെ ബോവാസ് ഈസ് എ വെരി ഐഡിയൽ പേഴ്സൺ ഇൻ ദിസ് ഈ കാര്യത്തിൽ ബോവാസ് വളരെ നല്ല ഒരു മാതൃകയാണ്. ആ പുരുഷത്വത്തിന്റെ മാതൃകയാണ് നമ്മൾ കാണിക്കേണ്ടത് ധാർമ്മികമായ കാര്യങ്ങളിൽ താന് വളരെ സൂക്ഷിച്ച്. പലപ്പോഴും നമ്മളോട് സമൂഹത്തിൽ നമുക്ക് കിട്ടുന്ന ഉപദേശം സ്ത്രീകളോട് പലരും ഉപദേശിക്കും, എന്താ പറയുന്നത്, എടി സൂക്ഷിച്ചോണം കേട്ടോ, പുരുഷന്മാരെ ഒന്നും വിശ്വസിച്ചേക്കരുത് എന്ന് സ്ത്രീകളോട് പറയും. പുരുഷന്മാരോട് അങ്ങനെ പറയാറില്ല, പുരുഷന്മാരൊന്നും അങ്ങനെ അവർക്ക് ലൈസൻസ് ആണ്. എന്നാൽ പുരുഷന്മാർ പഠിക്കേണ്ടത് എന്താണ്, ഈ തങ്ങളുടെ നോട്ടങ്ങൾ കൊണ്ടും തങ്ങളുടെ പെരുമാറ്റം കൊണ്ടും തങ്ങളുടെ ശാരീരിക ഭാഷകൾ കൊണ്ടും ഒന്നും സ്ത്രീകളെ വലയ്ക്കുന്നവരായി തീരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അവർ ബോവാസിനെ പോലെയാണ് ജീവിക്കുന്നത്. ആ ബോവാസിന്റെ ജീവിതം വളരെ നല്ലൊരു മാതൃകയായിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ബോവാസിൽ നിന്ന് പഠിക്കുവാനായിട്ടുണ്ട്, എല്ലാ പുരുഷന്മാരും ബോവാസിൽ നിന്ന് പഠിക്കണമെന്നാണ് നമുക്ക് കണ്ടെത്തുവാൻ കഴിയുന്നത്. മറ്റൊരു കാര്യം പിന്നെ ഒരു രണ്ട് പോയിന്റുകൂടെ പറഞ്ഞ് ഞാൻ നിർത്താം, പെട്ടെന്ന് നിർത്താം. മറ്റൊരു കാര്യം പറയാനായിട്ടുള്ളത് നമുക്ക് ഉപദേശങ്ങളെ തിരിച്ചറിയുവാനുള്ള ഒരു പ്രാപ്തി നമ്മൾ നേടും. ഉപദേശങ്ങൾ ദൈവവചന പ്രകാരമുള്ള ഉപദേശങ്ങളാണോ എന്ന് തിരിച്ചറിയാനായിട്ട് നമ്മൾ ശ്രമിക്കും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് എടുത്തിയാടുന്നവരായിട്ടല്ല, അതിന് പെട്ടെന്ന് നമുക്ക് ചിന്തിക്കാവുന്ന ചില കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉപദേശം തരുന്നവരുടെ അവര് ഉപദേശം തരുന്ന ആളുകൾ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണോ, സോറി ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ശരിയായി പ്രവർത്തിക്കുന്നവരാണോ എന്നാണ് ചിന്തിക്കേണ്ട ഒരു കാര്യം. ദൈവവുമായിട്ടുള്ള ശരിയായ ബന്ധം, കാരണം ഇവിടെ നവോമിയുടെ ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. നവോമിയുടെ ജീവിതത്തിന്റെ ശൈലി നോക്കിയാൽ അവൾക്ക് ദൈവത്തോട് ഈർഷ്യ ഉണ്ടായിരുന്ന ആളാണ്. അവൾ നൽകുന്ന ഉപദേശം എങ്ങനെയാണ് നമുക്ക് നല്ലതായിരിക്കുക? നമുക്ക് പലരും തരുന്ന ഉപദേശങ്ങൾ പരിശോധിക്കേണ്ടത് അങ്ങനെയാണ്. തരുന്ന ആളുകൾ അവരുടെ ദൈവത്തോടുള്ള ബന്ധം എങ്ങനെയാണെന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അങ്ങനെയുള്ളവരുടെ നല്ല ബന്ധങ്ങളുള്ളവരുടെ ഉപദേശങ്ങളാണ് നമ്മൾ സ്വീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോ രണ്ടാമത് നമ്മൾ അതിനെക്കുറിച്ച് അതിനുള്ള ബന്ധത്തിൽ നമ്മൾ കാണുന്നത് ഈ ദൈവവചനത്തിൽ നിന്നാണോ ആളുകൾ ഉപദേശം തരുന്നത് അതോ സ്വന്തം അഭിപ്രായമാണോ പറയുന്നത്. ഇതിനൊക്കെ ഒത്തിരി ഉദാഹരണ സഹിതം പറയാനായിട്ട് എനിക്ക് കഴിയും.
അതുകൊണ്ട് ഞാനത് സമയക്കുറവുകൊണ്ട് ഞാനത് പറയുന്നില്ല. ദൈവവചനത്തിന്റെ ആലോചനകൾക്കനുസരിച്ചാണോ അതോ സ്വന്തം അഭിപ്രായമാണോ പലരും ഉപദേശമായിട്ട് നമുക്ക് തരുന്നതെന്ന്, ദൈവവചനത്തിന്റെ ആലോചനകളാണെങ്കിൽ അതേ നമ്മൾ ഉൾക്കൊള്ളാണ്ട് ശ്രമിക്കണം. സൂത്രങ്ങൾ ഉപയോഗിച്ചുള്ള സ്വന്തം അഭിപ്രായങ്ങളെ നമ്മൾ ഒരിക്കലും സ്വീകരിക്കരുത്. പിന്നെ മൂന്നാമത് നമ്മൾ അതിനെക്കുറിച്ച് കാണുന്നത്, പലപ്പോഴും പൊതുജന ദൃഷ്ടിയിലും അതുപോലെ മറ്റുള്ളവരുടെ ദൃഷ്ടിയിലുമൊക്കെ കടുപ്പമേറിയ സമീപനങ്ങള് പലപ്പോഴും ദൈവികമായ ആലോചനകളോട് ചേർന്നിരിക്കുന്നതാണ്. ആളുകളെല്ലാം പറയുമ്പോൾ എന്നാ നാട് ഓടുമ്പോൾ നടുവേ ഓടാനായിട്ടുള്ള ഉപദേശങ്ങളാ പലരും പറയും, അല്ലാതെ എടാ നാടോടുന്ന വഴിക്കല്ല പോകേണ്ടത്, ദൈവം പറഞ്ഞ വഴിക്കാടാ പോകേണ്ടതെന്ന് പറയുന്ന ആളുകളെയാണ് കേട്ടത്. അത് ബുദ്ധിമുട്ടാ. അപ്പൊ അങ്ങനെ ചിലപ്പം ബുദ്ധിമുട്ടുള്ള ഉപദേശങ്ങളായിരിക്കും ചിലപ്പോൾ ശരിയായ ഉപദേശം, അതും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലാതെ എളുപ്പത്തിന്റെ മാർഗങ്ങളല്ല നമ്മൾ കൈപ്പറ്റുന്നത്. അവസാനമായി എനിക്ക് പറയാനായിട്ടുള്ളത്, എല്ലാ പ്രയാസ പ്രതികൂല സാഹചര്യങ്ങളെയും തൻ്റെ മക്കളുടെ തൻ്റെ പ്രിയജനത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എല്ലാം ആത്യന്തികമായി നന്മയ്ക്ക് കരുതുന്ന ഒരു ദൈവത്തിൻ്റെ കരുതൽ നമുക്കുണ്ടെന്ന് ഓർക്കണം. രൂത്തിനെയും ബോവാസിനെയും അങ്ങനെയാണ് ദൈവം ഒരുമിച്ച് ചേർത്തത്. അവരുടെ സാഹചര്യങ്ങൾ വളരെ കടുപ്പമേറിയതായിരുന്നു. അവര് പരീക്ഷിക്കപ്പെടുന്ന ഒരു അവസ്ഥയിൽ അവരെ കൊണ്ട് എത്തിച്ചിട്ടും അവർ പരീക്ഷയിൽ വീണുപോകാതെ സൂക്ഷിച്ചു നിന്ന് അവരെ കരുതിയത് ദൈവത്തിന്റെ അനിതര സാധാരണമായ കൃപയാണ്. അത് നമുക്കും ഉണ്ടെന്നുള്ളതാണ്. അതുകൊണ്ട് യൂത്തിന്റെ പുസ്തകത്തിലെ ഈ മൂന്നാം അധ്യായത്തിൽ നമ്മൾ പഠിച്ചതായ ഈ കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹമായി തീരട്ടെ. നമ്മുടെ വ്യക്തി ജീവിതങ്ങൾക്ക്, നമ്മുടെ ജീവിതത്തിന്റെ തീരുമാനങ്ങൾക്ക്, പ്രത്യേകിച്ച് വിവാഹത്തോടുള്ള ബന്ധത്തിലുള്ള കാര്യങ്ങൾക്ക് ഒക്കെ നമ്മളെ സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുന്നതാണ്. എനിക്ക് തന്ന അവസരത്തിന് നന്ദിയും പറയാം.